Hallelujah, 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 King of kings and the Lord of lords. We give you the glory, Lord. We exalt your holy name. We worship your holy name. We say thank you, Lord, for this wonderful time, Lord. The Bible says where two or more are there, you are there, Lord. We thank you for your presence in our midst, Lord. And we lift your name and in one accord, we say thank you, Lord, for being in our midst, Lord, today. We want to enter today's meeting and the worship into your hands, Lord. Lord, let the floodgates of heaven open up and fill everyone, Lord. We want to hear your voice, Lord. In one accord, Lord, we pray, Lord, we want to hear your voice today, Lord. Speak to us, Lord. Speak into our heart, Lord. You know the desires and every petitions that we have, Lord. You bless us and speak to us, Lord. Yes, Lord, in one accord with the faith, Lord. With the faith that the bleeding woman had, that if I only touch Jesus, Lord. Today, with that faith, we come into your presence, Lord. Today, we want to hear your voice, Lord. We want to go back with something from heaven, Lord, that you want to speak to us, Lord. It is by your spirit, the Bible says, Lord. We pray for Pastor Dildo also, who's going to share the message, Lord. Blessing, Lord. Lord, we pray the Holy Spirit to speak to him, Lord. Let heaven speak to us through him, Lord. We want to enter the song and the worship into our hands, Lord. Anoint, Lord. Even as we sing, Lord, the Bible says that God is enthroned in the praises of his people, Lord. We want to enthrone you today, even as we sing and praise and lift your name this evening, Lord. We thank you for the wonderful platform that you have given to us. We thank you for the internet and the electronic gadget and all the mic system and the sound system. We thank you for everyone who has gathered today, Lord, to hear your message. You bless, Lord. We pray for a downpour from heaven, Lord. We want the anointing and floodgates to open up into our life, into us, even as we come today, Lord. We want to hunger and thirst to hear your voice, Lord. We come with that hunger and thirst, my master. We want to hear your voice. The bleeding woman said, if I only touch Jesus, Lord, same way we come with that hunger and thirst, Lord, today you will speak to me, Lord. We thank you and we praise and we give you glory. We want to enter everyone who are gathered, who are not able to gather or who are gathering, Lord, into your hands. You know every desire and everyone and every cry of the heart, Lord. You touch and bless, Lord. Continue to cover us with your grace. We are covered with your grace. Help us to be the light and covered under the grace. We thank you, we praise you, we pray for Pastor Johnson and his family, Lord. Bless them also, Lord, even as they organize this meeting meticulously every single day without any failure, Lord. We thank you for all the work that goes behind this, Lord. We thank you, Lord, that you continue to bless them and use them more and more for your glory, Lord. We thank you and we praise you. In the mighty name of Jesus, we pray. Amen. Thank you. Bless you, God. ഇപ്പോൾ നമുക്ക് എല്ലാവരും ചേർന്ന് ഒരു പാട്ട് പാടാം. ജോസ് നമ്മളെ പാട്ട് നമുക്ക് എഡിറ്റ് ചെയ്തു ഒരു വിധി പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. മഹിമയും പ്രഭുതാം മഹത്വത്തിൻ യോഗ്യൻ മാനവും പുകഴ്ചെയ്യും യേശുവിനെ. മഹിമയും പ്രഭുതാം മഹത്വത്തിൻ യോഗ്യൻ മാനവും പുകഴ്ചെയ്യും യേശുവിനെ. യേശുനാഥ നീ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനെ, സ്തുത്യന്റെ നാഥന്റെ കരവിരുതേ. സ്തുതിക്കുന്നു ഞാൻ
മഹോന്നതനെ സ്തുത്യന്റെ നാഥന്റെ കരവിരുത മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗൻ മാനവും പുകഴ്ചയും യേശുവിന് മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗൻ മാനവും പുകഴ്ചയും യേശുവിന് യേശുനാഥ കോട്ടയും നീ മാത്ര കോട്ടയും നീ മാത്ര യേശുനാഥ യേശുനാഥ നീ എന്റെ യേശുനാഥ യേശുനാഥ നീ എന്നാശ്രയം യേശുനാഥ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ കീർത്തിക്കും ഞാൻ എന്നെ യേശു പാരാ കർത്തനു തുല്യനാ ആരുമില്ല കീർത്തിക്കും ഞാൻ മഹിമയിൻ പ്രഭുതാ മഹത്വത്തിൻ യോഗി മാനവും പുകഴ്ചയും യേശുവിനെ മഹിമയിൻ പ്രഭുതാ മഹത്വത്തിൻ യോഗി മാനവും പുകഴ്ചയും യേശുനാഥ നീ എൻ്റെ ദൈവം യേശുനാഥ നീ എന്നാശ്രയം യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ യേശുനാഥ യേശുനാഥ നീ എൻ അപ്പ യേശുനാഥ നീ എന്നാശ്രയം യേശുനാഥ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ യേശുനാഥ യേശുനാഥ നീ എൻ ദൈവം യേശുനാഥ നീ എന്നാ ധൈര്യത്തോടെ വിളിച്ചു പറയാം വിശ്വാസത്തോടൊക്കെ പറയാം ദൈവം നീ എന്റെ ദൈവം യേശുനാഥ നീ എന്റെ ആശ്രയം നീ എന്റെ ശൈലമാണ് നീ എന്റെ കോട്ടയാണ് നീ എന്റെ ആശ്രയമാണ് നീ എന്റെ ബലമാണ് നീ എന്റെ ദൈവമാണപ്പ യേശുനാഥ നീ എന്നാശ്രയോ യേശുനാഥ യേശുനാഥ നീ എൻ എന്റെ കോട്ടയും നീ മാത്രമേ ഹല്ലേലൂയ യേശുനാഥ നീ എൻ്റെ ദൈവം യേശുനാഥ നീ എന്റെ ആശ്രയം നീ എന്റെ ശൈലവും നീ എന്റെ കോട്ടയും ഹല്ലേലൂയ നീ എന്റെ ദൈവമാ ദൈവമേ നീ എന്റെ ദൈവം ഹല്ലേലൂയ 259 ദിവസത്തിൽ നമുക്ക് ഉറക്കെ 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 പറയാം ഒരൊറ്റ ശബ്ദം ദൈവമേ നീ എന്റെ ദൈവം ഹല്ലേലൂയ ധൈര്യമാണ് ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തിന് എത്ര ധൈര്യമാണ് ദൈവം നീ എന്റെ ദൈവം ഹല്ലേലൂയ നീ എന്റെ ദൈവം നീ എന്റെ ഇടയൻ അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ശുശ്രൂഷയുടെ 259 ദിവസത്തിൽ കൂടി വന്നിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സഹോദര സഹോദരന്മാരെയും യേശുക്രിസ്തു നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവസായിപ്പാതെ ഇവിടെയാക്കി പരിശുദ്ധാത്മാവ് നമ്മുടെ ദിവസങ്ങളിൽ വ്യക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഹല്ലേലൂയ. അതേ സ്തോത്രം ഇന്ന് രാത്രി ദൈവസായിരിക്കുന്ന വളരെ അനുഗ്രഹകാരം തിരുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് ഈ രാത്രി നമ്മൾ സംസാരിപ്പാറുണ്ട് ഹല്ലേലൂയ. അവൻ അവളെ വശീകരിച്ച മരുഭിൽ കൊണ്ടുപോയി അവളോട് കൃത്യമായി സംസാരിക്കുന്ന വചനം ഇന്ന് രാത്രി നമുക്കുണ്ട് ഹല്ലേലൂയ. അത് ഞാൻ നിന്നോട്
ദൈവത്തിന് അല്ലപ്പടറിയിക്കേണ്ടതിന് നീ അല്പം നിൽക്ക. ഹല്ലേലൂയ. ദൈവത്തിന് ഇന്ന് രാത്രി നമ്മോട് ചില ദൈവിക അരുളപ്പാടറിയിക്കുവാനുണ്ട്. ഹല്ലേലൂയ. ഇതുവരെ ആരും ആരും ആരോട് പറയാത്ത ആരോടും പറയാത്ത ഹല്ലേലൂയ ചില രഹസ്യങ്ങൾ, ചില ദൈവിക ഹല്ലേലൂയ അത് ഉറപ്പുകൾ, പ്രത്യാശയുടെ ശബ്ദങ്ങൾ ഹല്ലേലൂയ. അതേ സ്വത്ത് നമ്മെ ശുദ്ധീകരിക്കുന്ന, നമ്മെ കറക്റ്റ് ചെയ്യുന്ന, നമ്മെ പ്രൂഫ് ചെയ്യുന്ന ഹല്ലേലൂയ, നമ്മെ സ്വത്തം നിശ്ചയം അടിപ്പിക്കുന്ന ദൈവിക ശബ്ദങ്ങളുടെ ചില ഹല്ലേലൂയ പുതു വാക്കുകൾ, പുതു ശബ്ദങ്ങൾ രാത്രി ദൈവം സംസാരിക്കാനുണ്ട്. ഹല്ലേലൂയ. രാത്രി ആകെ വളരെ പ്രാർത്ഥന രാത്രികരമായിരിക്കാം. ഈ രാത്രി ദൈവീയ ശുശ്രൂഷയ്ക്കായി നാം ക്ഷണിക്കുക. പ്രിയ പാസ്റ്റർ ദിലു ജോണവരകളെ ഓർത്ത് സ്തുതിക്കുന്നു. നമ്മുടെപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ശുശ്രൂഷയുടെ 229 ദിവസത്തിൽ നമ്മുടെപ്പം വരികയും ദൈവത്തിന്റെ മാറ്റമല്ലാത്ത വചനത്തിന് സാക്ഷിയാക്കിരുവാൻ ഒക്കെ ഇടയായിട്ടുണ്ട്. നമുക്കറിയാം വളരെ ശക്തമായി ഹൃദയത്തോട് ദൈവത്തിന് ആത്മാവ് ഇടപെട്ട സമയങ്ങളായിരുന്നു. ഹല്ലേലൂയ. ഒട്ടും അതിശയോക്തി കൂടാതെ പരിശുദ്ധാൽ വളരെ ശാന്തമായി നമ്മുടെ ഉള്ളത്തോട് വ്യക്തമായി ഇടപെട്ട സമയങ്ങളായിരുന്നു. ഹല്ലേലൂയ. നന്ദിയുടെ വില ഓർക്കുന്നു. ദൈവം നന്നാസ്ത്രീ രാത്രികരം അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുക്രിസ്തു നാമത്തിൽ പ്രിയപ്പെട്ട ജോണവരുകളെ ഈ മീറ്റിംഗിൽ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് നിമിഷങ്ങൾ ദൈവ ശുശ്രൂഷയ്ക്കായി സമയം കേറിച്ചുണ്ട്. ഞാൻ വാക്കുകൾ വിരമിക്കുന്നു. പ്രിയപ്പെട്ട ജോണവരുകൾ, പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. താങ്ക് യു ലോർഡ്. ഹല്ലേലൂയ. എല്ലാവർക്കും എന്നെ കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. യെസ് പാസ്റ്റർ. ഹല്ലേലൂയ. താങ്ക് യു. കർത്താവിന്റെ പരിശുദ്ധ നാമം പിന്നെയും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചില ദിവസങ്ങൾക്ക് ശേഷം ഈ മാധ്യമത്തിലൂടെ ഒരുമിച്ച് കാണുവാൻ ദൈവം ഒരുക്കിയ നല്ല സാവകാശത്തിനായിട്ട് സ്തോത്രം. ഞാൻ കർത്താവിൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പാസ്റ്റർ ജോൺസൺ കുടുംബം, സിറ്റി ഹാർവസ്റ്റ് ഫെലോഷിപ്പിനോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന എല്ലാ ദൈവമക്കൾ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ എന്റെ സന്ധ്യാവന്ദനങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. ഒരു വർഷത്തിന്റെ ഏതാണ്ട് അവസാന ഘട്ടങ്ങളിലേക്ക് അല്ലെ നിമിഷങ്ങളിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ 2020 നമ്മെ വിട്ടുപോകും. വളരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഒരു വർഷമായിരുന്നു 20. ഇത് മാറുന്നതോടെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. എല്ലാം ദൈവം നന്നായി അറിയുന്നു. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാവർക്കും പുതുവർഷത്തിൽ ദൈവം നന്മകൾ കൊണ്ടുവരട്ടെ എന്നാണ് നമ്മുടെ എല്ലാം പ്രാർത്ഥന. ഈ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു മാറ്റം കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയട്ടെ. ദൈവത്തിന് കഴിയുമല്ലോ, ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല. ഈ ദിവസങ്ങൾ പിന്നെയും നമുക്ക് ദൈവസന്നിധിയിൽ ബലപ്പെടുവാനും ധൈര്യപ്പെടുവാനും ഒക്കെ ഉള്ള സമയമാണ്. സാധാരണ ഈ ആണ്ടവസാന മീറ്റിങ്ങുകൾ എന്നൊക്കെ പറയുന്നത് ഒരു കണക്കെടുപ്പിന്റെ സമയമാണ്, ഒരു സ്റ്റോക്ക് ടേക്കിംഗ്. ദൈവസന്നിധിയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ എങ്ങനെയായിരുന്നുവെന്നും നമ്മള് എന്ത് ചെയ്തെന്നും ദൈവത്തിന് നാം എന്തൊക്കെ നേടിയെന്നും ദൈവരാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തെന്നും ഒക്കെ നമ്മെ തന്നെ വിലയിരുത്തുവാനും നമ്മെ തന്നെ ദൈവസന്നിധിയില് ഒരു പുനർസമർപ്പണമൊക്കെ ചെയ്യുവാനുള്ള ഒരു കാലമാണല്ലോ ഈ ആണ്ടിന്റെ അവസാന സമയങ്ങൾ. ഒരു ബിസിനസ്സുകാരൻ അവന്റെ എല്ലാ കണക്കുകളും ഒക്കെ സെറ്റിൽ ചെയ്ത് അവന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്സ് ഒക്കെ ഫൈനലൈസ് ചെയ്യുന്ന സമയങ്ങൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം അവന്റെ ക്രിസ്തീയ ജീവിത ഓട്ടത്തിൽ അവന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ വിലയിരുത്തുവാൻ ദൈവം നമുക്ക് നൽകുന്ന സമയങ്ങൾ കൂടെയാണ് ഈ ആണ്ടിന്റെ അവസാനങ്ങൾ ക്രമീകരിക്കുന്ന വിശേഷാൽ മീറ്റിങ്ങുകളും ഉപവാസ പ്രാർത്ഥനകളും ഒക്കെ. നിങ്ങളും അങ്ങനെ ഒരു പ്രാർത്ഥനയിലായിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവകൃപയാൽ ഇവിടെയും ഞങ്ങളും 21 days ഫാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ മധ്യത്തിൽ നിങ്ങളോട് ഒരുമിച്ചായിരിക്കുവാൻ ദൈവം തന്ന നല്ല സാവകാശത്തിനായിട്ട് പിന്നെയും ദൈവത്തെ സ്തുതിക്കുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ നാം എങ്ങനെ അതിനെ അഭിമുഖീകരിക്കണം? നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് എന്ന് ഒരു പഴയ നിയമ ഭക്തന്റെ അനുഭവത്തിലൂടെ ഒന്ന് കടന്നുപോയി നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തുവാനും ശോധന ചെയ്യുവാനുമാണ് ഇന്ന് രാത്രി ദൈവാത്മാവ് എനിക്ക് തന്നിരിക്കുന്ന നിയോഗം. ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് മുൻ പരിചയമുള്ള ഒരു വാക്യം തന്നെയാണ് കുറിവാക്യമായിട്ട് വായിക്കുന്നത്. ഒന്ന് ശമുവേലിന്റെ പുസ്തകം 30 അതിന്റെ 6 വാക്യം. First Samuel chapter 30 verse 6. അവിടെ ഇങ്ങനെയാണ് ഓർപ്പിക്കുന്നത്, ദാവീദ് വലിയ കഷ്ടത്തിലായി.
ജനത്തിൽ ഓരോരുത്തന്റെ ഹൃദയം താൻ താന്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കുന്നു. അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ഈ വാക്യത്തിന്റെ ആരംഭവും അതിന്റെ അവസാനവും രണ്ട് പദപ്രയോഗങ്ങൾ. ഒന്ന്, ദാവീദ് വലിയ കഷ്ടത്തിലായി. രണ്ട്, ദാവീദ് തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ഡേവിഡ് വാസ് ഇൻ ഗ്രേറ്റ് ഡിസ്ട്രസ് എന്ന് അവിടെ കൊടുത്തിരിക്കുന്നു. ഡിസ്ട്രസ്, ഹി വാസ് ഇൻ ഡിസ്ട്രസ്, വളരെ കഷ്ടതയിലായി. ദാവീദിനെ പോലെ ഒരു കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം ഒരു പക്ഷെങ്കിൽ കഴിഞ്ഞ 8-10 മാസങ്ങൾ നാം ഒക്കെയും പിന്നിട്ട് ദുഃഖങ്ങളുടെയും പ്രയാസങ്ങളുടെയും വേർപാടുകളുടെയും ഒക്കെ വലിയ നീണ്ട പട്ടിക ഒരു പക്ഷെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാർക്ക് കാണും. എന്നാൽ ഈ ദാവീദ് അനുഭവിച്ച കഷ്ടം അല്ലെങ്കിൽ താൻ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ആ കഷ്ടത്തെ കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചാൽ ധൈര്യപ്പെടാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു എന്ന വചനം നമ്മെ ഓർപ്പിക്കുന്നു. ഈ വാക്യത്തിലേക്ക് വരുന്നതിന് മുമ്പേ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നാം ഒന്ന് ചെറുതായി മനസ്സിലാക്കുക. ഇങ്ങനെ കഷ്ടത്തിലാകാൻ എന്താണ് കാരണം? ഒരു പക്ഷെങ്കിൽ അതിന്റെ 27-ാം അധ്യായം മുതൽ നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്കറിയാം, ശൗല് നിമിത്തം ദാവീദ് വളരെ ഭയപ്പെട്ട് കാടുകളിലും ഗുഹകളിലും മേടുകളിലുമൊക്കെ അലഞ്ഞു നടക്കുന്ന ദാവീദും ഒരു സംഘം ആളുകളും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. ദാവീദ് ശൗല് പലവട്ടം ദാവീദിനെ അപായപ്പെടുത്തുവാൻ പിടിച്ചു, അടുത്തു വന്നു. എന്നാൽ ദൈവം അതിനനുവദിച്ചു കൊടുത്തില്ല. ശൗലിന്റെ കയ്യിൽ നിന്ന് ഒരു 12 തവണയെങ്കിലും ജീവൻ രക്ഷപ്പെട്ട് കിട്ടിയതായിട്ട് വചന ചരിത്രം നമ്മൾ പുറകോട്ട് പഠിച്ചാൽ മനസ്സിലാവും. ഒടുവിൽ താന് മതിയാക്കി, ഇനിയും ഈ ദേശത്തു നിന്നാൽ തന്റെ ജീവൻ തിരിച്ചു കിട്ടത്തില്ല എന്നുള്ള ഒരു ചിന്ത കൊണ്ട് 27-ാം അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ മതി, ഇപ്പോൾ വായിക്കാൻ സമയമെടുക്കുന്നില്ല. അവിടെ ദാവീദ് പറയുകയാണ്, ഞാൻ ഇനി ഇവിടെ നിന്നാൽ എനിക്ക് അപകടമാണ്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഓടിപ്പോകുകയാണ്. എങ്ങോട്ട് ഓടിപ്പോകും? ഓടിപ്പോയാൽ ഇസ്രയേലിന് ചുറ്റുമുള്ളതൊക്കെയും ഇസ്രയേലിന്റെ ശത്രു രാജ്യങ്ങളാണ്. ഓടിപ്പോകുവാൻ ശത്രുവിന്റെ അടുക്കലേട്ടേ സ്ഥലമുള്ളൂ. ഫലസ്തീൻ ദേശത്തേക്ക് പലസ്തീനിലേക്ക് ഓടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ താൻ അവിടേക്ക് ഓടിപ്പോകുവാൻ താൻ തീരുമാനിക്കുന്നതാണ് നാം 27-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ താൻ എങ്ങോട്ട് ഓടിപ്പോയി? ഫലസ്തീൻ ദേശത്ത് അവിടുത്തെ രാജാവായിരിക്കുന്ന ആഖീഷിന്റെ അടുത്തോട്ട് പോയി. ആഖീഷ് തന്നെ കൈക്കൊണ്ടു. കാരണം ഒരു യുദ്ധവീരനാണ് ദാവീദ്. ദാവീദ് ശൗലിനോട് കൂടെ ചേർന്ന് നിന്ന് ശൗലായിരത്തെ കൊന്നു, ദാവീദ് 10,000 കൊന്നു എന്നൊക്കെ ഇസ്രയേൽ മക്കൾ നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കുന്ന ദാവീദാണ് ഈ ഇപ്പോൾ ആഖീഷിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ആഖീഷ് തന്റെ രാജധാനിയില് പാർക്കുവാനുള്ള പെർമിഷൻ കൊടുത്തു. കുറച്ചു നാൾ അവിടെ പാർത്തു കഴിഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞു, ഞാനും എന്റെ കൂടെയുള്ള ജനവും ഇങ്ങനെ നിന്റെ കൊട്ടാരത്തിനടുത്ത് താമസിച്ച് നമുക്ക് രണ്ടു പേർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകണ്ട, അതുകൊണ്ട് എനിക്ക് നിന്റെ രാജ്യത്തിന്റെ മൂലയ്ക്ക് എവിടെങ്കിലും ഇച്ചിരി സ്ഥലം താ, ഞങ്ങൾ അവിടെ പോയി പാർത്തോളാം. അങ്ങനെ സിഗ്ലാഗ് എന്ന് പറയുന്ന സ്ഥലം ദാവീദിന് അവന്റെ കൂടെയുള്ള മനുഷ്യർക്കും താമസിക്കുവാൻ ഈ ആഖീശ് രാജാവ് സമ്മതം കൊടുത്തു. അവിടെ പോയി പാർക്കുന്ന ഒരു കാലം. അങ്ങനെയുള്ള ഒരു കാലത്ത് അതിന്റെ 29-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ ആഖീശ് രാജാവിന് ഇസ്രയേൽ മക്കളുമായിട്ട് അല്ലെ ഇസ്രയേൽ രാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിന് പോകുവാൻ തയ്യാറെടുക്കുമ്പോൾ ആഖീശന് ഒരു ചിന്ത, ഇസ്രയേലിനെ കുറിച്ചും ഇസ്രയേലിന്റെ യോദ്ധാക്കളെ കുറിച്ചും ഒക്കെ നല്ലവണ്ണം അറിയാവുന്ന ഇസ്രയേലിന്റെ പോരാളിയായ ഒരാൾ തന്റെ രാജ്യത്തുള്ളപ്പോൾ അദ്ദേഹത്തെ കൂടെ കൂട്ടാം. ദാവീദിനെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ ആഖീശ് സിഗ്ലാഗിൽ നിന്ന് ദാവീദിനെയും തന്റെ കൂടെയുള്ള ആളുകളെയും യുദ്ധത്തിന് വേണ്ടി വിളിച്ചു വരുത്തി. ദാവീദ് വളരെ അനുസരണയോടെ അവിടെ ചെല്ലുന്നു.
എന്നാൽ അതിന്റെ 29-ാം അധ്യായം പ്രാരംഭത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത്, ഈ യുദ്ധത്തിന് പോകുവാൻ ആഖീഷ് രാജാവിന്റെ കൂടെയുള്ള ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ദാവീദിനെ കൂടെ കൂട്ടുന്നതിൽ അവർക്ക് സന്തോഷമില്ല. അവർ പറഞ്ഞു, ഇവൻ ശത്രു പക്ഷത്തുള്ള ആളാ, ഏത് സമയത്തും കാലുമാറി ചവിട്ടാം, നമുക്ക് അപകടമാണ്, ഈ പുള്ളിയം കൊണ്ട് നമ്മൾ യുദ്ധത്തിന് പോകണ്ട, അങ്ങനെ പോകുകയാണെങ്കിൽ ഞങ്ങൾ വരത്തില്ല എന്ന് ഒറ്റ വാശി. ആഖീഷ് രാജാവിനൊടുവിൽ ഫെലിസ്ത്യ പ്രഭുക്കന്മാരുടെ വാക്കിന്റെ മുമ്പിൽ വഴങ്ങേണ്ടി വന്നു. അങ്ങനെ ദാവീദിനെ മടക്കി അയക്കുകയാണ്. ദാവീദും തന്റെ കൂടെയുള്ള ആളുകളും 3 ദിവസത്തെ വഴിദൂരം തിരിച്ചു നടന്ന് സിഗ്ലാഗിൽ എത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച വളരെ ദയനീയമാണ്. അതാണ് 30-ാം അധ്യായത്തിന്റെ പ്രമേയം. 30-ാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അവർ വിട്ടേച്ചു പോയ പട്ടണം അവിടെ ഇല്ല, അത് മുഴുവൻ തീ വെച്ച് ചുട്ടുകളഞ്ഞിരിക്കുന്നു. അവരുടെ കുടുംബം ഇല്ല, ഭാര്യമാരും മക്കളും ഇല്ല, സമ്പത്തില്ല, ആടുമാടുകളെല്ലാം നഷ്ടപ്പെട്ടു. ആരിത് ചെയ്തു എന്നറിയത്തില്ല. നോക്കിക്കേ, ഒരു നിമിഷം കൊണ്ട് എല്ലാം ശൂന്യമായ ഒരവസ്ഥ. ഇങ്ങനെ ഒരവസ്ഥ ഒരു പക്ഷെങ്കിൽ നമുക്ക് ആർക്കും വന്നു കാണുകയല്ല. നമുക്കൊക്കെ എന്തെങ്കിലും ചിലതൊക്കെ നഷ്ടപ്പെട്ട് കാണും. ഒരു പക്ഷെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ശമ്പളം അല്പം വെട്ടിക്കുറച്ചിരിക്കാം, ചിലർക്ക് ചില പ്രിയപ്പെട്ടവരെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഒരുപോലെ ഒന്നിച്ച് നഷ്ടപ്പെടുന്ന ഒരു അനുഭവം നമ്മളിൽ ആർക്കെങ്കിലും ഈ ദാവീദിനെ പോലെ ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇവിടെ ദാവീദിന്റെ കഷ്ടത കുറെ കൂടെ സങ്കീർണമാക്കിയ വിഷയം, ദാവീദിനോട് കൂടെ കുറച്ച് യോദ്ധാക്കളും പോയിരുന്നു. അവരൊക്കെ ഇപ്പോൾ തനിക്കെതിരായി. കാരണം അവരുടെ കുടുംബവും നഷ്ടപ്പെട്ടു, അവരുടേതും എല്ലാം ശൂന്യമായി. അവരെ യുദ്ധത്തിന് വിളിച്ചുകൊണ്ട് പോയത് ദാവീദാണല്ലോ, താനാണല്ലോ നേതാവ്. ഈ ആളുകളെല്ലാം കൂടെ ദാവീദിനെ കല്ലെറിയാൻ കല്ലെടുത്തു. അപ്പോൾ നോക്കണം, തന്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, തന്റെ കൂടെയുള്ള ആളുകളോട് തങ്ങൾക്കെതിരായി. ഹൃദയ മക്കളെ, പലപ്പോഴും ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. പുറമെയുള്ള നഷ്ടങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് സഹിക്കാം, പക്ഷെ കൂടെയുള്ളവർ, അടുത്ത് നിൽക്കുന്നവർ, സ്വന്തമെന്ന് പറയുന്നവർ, സ്നേഹിക്കുന്നവർ കല്ലെടുക്കുമ്പോൾ അതിന്റെ മുമ്പിൽ നമ്മൾ തകർന്നു പോകും. ഇതിന്റെ പുറമെയാണ് ദാവീദിന്റെ കഷ്ടതയ്ക്ക് വീണ്ടും മുറിവില് മുളക് പുരട്ടുന്നത് പോലെ. ഇതെല്ലാം ചെയ്തത് ആരാണെന്ന് ഒരു പിടിയുമില്ല. ശത്രുവിനെ അറിയാൻ മേല. ആരാണ് ഈ രാജ്യം ഇതുപോലെ ആക്കിയതെന്നും ഈ പട്ടണം കത്തിച്ചു കളഞ്ഞതെന്നും ഒക്കെ അവർക്കപ്പോൾ അറിയത്തില്ല. വേദപുസ്തകം വായിക്കുന്ന നമുക്കറിയാം അവിടെ അതൊക്കെ ചെയ്തത് അമാലീകരാണ് എന്നുള്ള വിഷയം. പക്ഷെങ്കിൽ ദാവീദിനോ അവന്റെ കൂടെയുള്ള ആളുകൾക്കോ അറിഞ്ഞുകൂടാ ഇത് ആരാ ചെയ്തത്. 2, തന്റെ കുടുംബവും തന്റെ മക്കളും ജീവിച്ചിരിക്കുന്നു എന്ന് ദാവീദിനും തന്റെ കൂടെയുള്ളവർക്കും അറിയത്തില്ല. 3, ഏത് വഴിക്ക് ശത്രു പോയി എന്നറിയില്ല. ഇനി പോകണമെങ്കിൽ എങ്ങോട്ട് പോയി, എവിടെ പോയി തപ്പും. ഇതുപോലെ ശൂന്യമാക്കപ്പെട്ട ഒരവസ്ഥ, കഷ്ടത്തിലായി എന്നല്ല വാസ്തവത്തിൽ പറയേണ്ടത്, മഹാകഷ്ടത്തിലായി. പ്രിയ ദൈവമക്കളെ, ഒരു പക്ഷെങ്കിൽ ഇത്തരം ശൂന്യതയിലൂടെ, നഷ്ടങ്ങളിലൂടെ, ഇല്ലായ്മയിലൂടെ ഒക്കെ കടന്നുപോയ ഒരവസ്ഥയിലാണ് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവാത്മാവിന് ഓർപ്പിക്കാനുള്ളത്, സഹോദര, നഷ്ടപ്പെട്ടതൊക്കെ മടക്കി തരാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. ഈ അവസ്ഥയിൽ എങ്ങനെ ദാവീദിന് ദൈവത്തിൽ ധൈര്യപ്പെടാൻ കഴിഞ്ഞു? How did David encouraged himself in the Lord? അവിടെ പറഞ്ഞിരിക്കുന്നത് David encouraged himself in the Lord. ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെട്ടു. ഈ ഒരവസ്ഥയിൽ ഒരു മനുഷ്യന് ധൈര്യപ്പെടാൻ പറ്റൂ? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാരണമുണ്ട്. ഒരു സാധാരണക്കാരനായ ഒരു പച്ച മനുഷ്യന് ഇത്രയുമെല്ലാം നഷ്ടപ്പെട്ടു കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും
ഒരു ധൈര്യവുമല്ല നമ്മളാണെങ്കില് പിന്നെ എന്താ പറയുന്നത്, അവിടം കൊണ്ട് യോഗവും നിൽക്കും, ആരാധന നിൽക്കും, ഉപവാസവും നിൽക്കും, സ്തോത്രവും നിൽക്കും, എല്ലാം ഫുൾ സ്റ്റോപ്പ് വീഴും. അതല്ലേ വാസ്തവം. മാനുഷികമായി നീ എത്ര വലിയ വിശുദ്ധനാന്ന് പറഞ്ഞാലും ഇത്തരം പ്രശ്നങ്ങളിൽ കൂടെ ഒക്കെ പോകുമ്പോൾ എല്ലാം തകർന്നു പോകും. അവിടെ പിടിച്ചു നിൽക്കാൻ ന്യായമായും സാധിക്കാതെ വരും. അപ്പോൾ ഇതാണ് നമ്മൾ ദാവീദിന്റെ അനുഭവത്തിലൂടെ ഇന്ന് രാത്രിയുള്ള ചുരുങ്ങിയ സമയം ചിന്തിക്കാൻ പോകുന്നത്. ദാവീദിന് എങ്ങനെ ധൈര്യപ്പെടാൻ കഴിഞ്ഞു? എന്താണ് ദാവീദിനെ ഈ നിലയിൽ ധൈര്യപ്പെടുത്തുവാൻ സാധിച്ച ഘടകങ്ങൾ? ദാവീദിന്റെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് തിരിഞ്ഞു പോകാം. ഒന്നാമതായി പോയിന്റ് നമ്പർ 1, ദാവീദ് ഹി ഹാഡ് എ പേഴ്സണൽ റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ്. ദൈവവുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ദാവീദ്. പേഴ്സണൽ റിലേഷൻഷിപ്പ്. ഇതില്ലാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തിൽ ധൈര്യപ്പെടാൻ കഴിയില്ല. നമ്മള് ഒരു ബന്ധക്കോസ് കൂട്ടായ്മയിൽ കൂടുന്നുണ്ടായിരിക്കും, രക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം, സ്നാനപ്പെട്ടും കാണും, ആരാധനയിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്, സഭയുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പങ്കാളികളാ, യോഗം ഒന്നും മുടക്കാറില്ല, കാര്യമൊക്കെ ശരിയാ. പക്ഷെങ്കിൽ ഒരു പ്രശ്നത്തോട് വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ ധൈര്യപ്പെടുവാൻ കഴിയണമെങ്കിൽ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ ആരെയാ വിശ്വസിക്കുന്നതെന്ന് അറിയണം. പൗലോസ് പറയുകയാണ്, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് അറിയുന്നു, അവനന്റെ ഉപനിധി അന്ത്യം വരെയും കാക്കുവാൻ. വ്യക്തിപരമായി ദൈവത്തെ അറിയാത്തൊരു വ്യക്തിക്ക് പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ദാവീദിന്റെ സങ്കീർത്തനങ്ങളൊക്കെയും അതിന് സാക്ഷ്യമാണ്. 18-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യം നിങ്ങളെ ഓർപ്പിക്കാം. അതിന്റെ 1-ാം വാക്യം ദാവീദ് പറയുന്നത്, അവൻ എന്റെ ബലം, എന്റെ ശൈലം, എന്റെ കോട്ട, എന്റെ പാറ, എന്റെ ഗോപുരം, എന്റെ രക്ഷകൻ. എന്റേത്, എന്റേത്, എന്റേത്. ഈ ദൈവമാരാ എന്റേതാ. പ്രശ്നം വരുമ്പോൾ പറയാൻ ഒക്കോ എന്റേതാണെന്ന് ദൈവം അല്ലേ. ബലമെല്ലാം ക്ഷയിച്ച് ആരോഗ്യമെല്ലാം പോയി വെന്റിലേറ്ററെ കിടക്കുമ്പോ പറയാൻ ഒക്കോ എന്റെ ദൈവം എന്റെ ബലമാണെന്ന്. അത് പറയാൻ കഴിയുന്നവനാ ദൈവമൈതൻ. എന്റെ ദൈവമാ, എന്റെ ബലമാ ദൈവം. അവൻ എന്റെ ശൈലമാ, അവൻ എന്റെ കോട്ടയം. ശത്രുക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ, പഴയും ദുഷയും നിന്നയും ഒക്കെ നീ കേൾക്കുമ്പോൾ, കോട്ട പോലെ നിന്ന് നിന്നെ സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, കോട്ടയം. എത്രയോ സമയം ഈ കഴിഞ്ഞൊരു വർഷം നമ്മൾ തിരിഞ്ഞു നോക്കിയ, നമ്മുടെ മുൻപിൽ പോയ വണ്ടി അപകടം സംഭവിച്ചപ്പോൾ, നമ്മുടെ പുറകെ വന്നത് ലക്ഷ്യസ്ഥാനത്ത് എത്താതെ തകർന്നു പോയപ്പോൾ, നിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു നിനക്കൊരു കേടും കൂടാതെ, നിന്റെ വാഹനം ഇടിച്ചപ്പോഴും ആരോ എടുത്തു നിന്നെ കരയ്ക്ക് വെക്കുന്നത് പോലെ ഫുട്പാത്തിന്റെ സൈഡിൽ കൊണ്ട് ഇരുത്തിയ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഇന്ന് രാത്രി എത്രയോ പറയുവാൻ നമുക്കുണ്ട്. എങ്ങനെയാ ഇത് സംഭവിച്ചത്? കോട്ടയായിട്ട് നിന്നും നിന്നെ കാവൽ ചെയ്ത, പരിപാലിച്ച ഒരു ദാവീദിന് ഇത് നല്ല ഉറപ്പാ. കാരണം ഇത് അനവധി വട്ടം അനുഭവിച്ചവന്. എത്രയോ വട്ടം തന്റെ ജീവൻ അപായപ്പെടാമായിരുന്നു, അവിടെ എല്ലാം കോട്ട പോലെ നിന്ന് വിടുവിച്ച ദൈവത്തെ നന്നായി ദാവീദിന് അറിയാം. എന്റെ പാറയാ, ആമീൻ. വീഴാതെ നിന്നും നിലംപരിചായി പോകാതെ വണ്ണം നമ്മെ നിർത്തിയ ദൈവം. വഴുവഴുപ്പിൽ ദുഷ്ടനെ നിർത്തുമ്പോൾ നമ്മെ പാറമേൽ ഉറപ്പിച്ചു നിർത്തുന്ന ക്രിസ്തു വന്ന പാറമേൽ നമ്മുടെ കാലുകളെ ഉറപ്പിച്ചു നിർത്തി വീഴാതെ വണ്ണം കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മെ പരിപാലിച്ച ദൈവത്തെ പാറയായിരുന്നു വീഴാതെ. എന്റെ ഗോപുരമാണ്, ഏത് സമയത്തും എനിക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ കഴിയുന്ന ഒരു ടവറാണ് എന്റെ ദൈവം, ഒരു സംരക്ഷണമാണ് എന്റെ ദൈവം. മാത്രമാണോ അവൻ എന്റെ രക്ഷകൻ, എന്നെ രക്ഷിച്ച് നടത്തി, പാപത്തിന്റെ ചേറ്റിൽ നിന്ന് എന്നെ രക്ഷിച്ചു, രോഗത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചു, ദാമ്പത്യ ബുദ്ധിമുട്ടുകളിൽ നിന്ന് എന്നെ സഹായിച്ചു, തകർന്നു പോകാമായിരുന്ന സ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ചു,
എന്നെ രക്ഷിച്ചു നിർത്തിയ ദൈവം എത്ര നല്ലവനാണ്. ആമേൻ. അപ്പോൾ എന്റേതെന്ന് പറയുവാൻ ദാവീദിന് കഴിഞ്ഞെങ്കിലും, ദാവീദിന് അങ്ങനെ പറയാൻ ദാവീദെ അങ്ങേക്ക് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ദാവീദ് പറയും, ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളവൻ, അവൻ എന്റെ ദൈവമാണ്. പ്രിയ ദൈവമക്കളെ, ഈ ദൈവത്തെ എന്റേതെന്ന് കാണാൻ സാധിക്കാത്തവർക്ക് ഇത്തരം പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പക്ഷെങ്കിൽ നാം നിന്നത് കഴിഞ്ഞ നാളുകളിൽ ഈ ദൈവത്തെ മുറുകെ പിടിച്ചതുകൊണ്ടും ഈ ദൈവത്തെ നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായിട്ട് അംഗീകരിച്ചത് കൊണ്ടും ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചത് കൊണ്ടും. മറ്റൊരു ഭക്തൻ വേദപുസ്തകത്തിൽ ഉണ്ട്, പഴയ നിയമത്തിൽ. പ്രതികൂലം വന്നപ്പോൾ താൻ ചെയ്ത അനുഭവം നമുക്കറിയാം. ദാനിയേല മറ്റാരുമല്ല. ദാനിയേലിന്റെ പുസ്തകം 6:10 വായിക്കുമ്പോൾ നാം അവിടെ കാണുന്നത്, തനിക്ക് വിരോധമായി രേഖ എഴുതി എന്ന് കേട്ടപ്പോൾ താൻ പരിപാടി ഒന്നും നിർത്തിയില്ല. പണ്ട് ചെയ്തു പോന്നിരുന്നത് പോലെ താൻ 3 വട്ടം പ്രാർത്ഥിച്ചെന്ന്. എങ്ങോട്ട്? എരിശിലേമിന് നേരെ, കിളിവാതിൽ. അങ്ങനെയാണെങ്കിൽ പ്രതിസന്ധി വരുമ്പോൾ ദൈവത്തെ അറിയാവുന്ന ഒരു ഭക്തൻ ചെയ്യുന്നത്, അവൻ പണ്ട് ചെയ്ത പരിപാടികളൊന്നും നിർത്തുകയല്ല, പണ്ടത്തെ ആരാധന ഇല്ലാതാകുകയല്ല, പണ്ടത്തെ പ്രാർത്ഥന മുടക്കുകയല്ല, ഉപവാസം മാറ്റി വെക്കുകയല്ല, യോഗത്തിന് വരുന്നത് മുടക്കുകയല്ല, എല്ലാം പൂട്ടിക്കെട്ടി മുറിക്കകത്ത് വിഷാദം ഭാവിച്ചിരിക്കുകയല്ല, മറിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി തുറന്ന് ലോകം കാണുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനാണ് ഒരു ദൈവ പൈതല്. അവന് ദൈവത്തെ നന്നായിട്ട് അറിയാം. അതാണ് അതിന്റെ വിഷയം. പേഴ്സണൽ റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ്, ദൈവവുമായിട്ട് ഒരു വ്യക്തിപരമായ ബന്ധം. രാത്രി എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഇത്തരത്തിലൊരു ബന്ധത്തിൽ ഞാനും നിങ്ങളുമായിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി ദൈവാത്മാവ് അതിന് ആഹ്വാനം ചെയ്യുകയാ. ആമേൻ. ആരുടെയെങ്കിലും ദൈവത്തെ അല്ല നാം ആരാധിക്കുന്നത്, ഏലിയാവിന്റെ ദൈവത്തെയും യാക്കോബിന്റെ ദൈവത്തെയും, ആമേൻ, സ്തോത്രം, മോശയുടെ ദൈവത്തെയും, ആമേൻ, ദാവീദിന്റെ ദൈവത്തെയും ഒന്നുമല്ല നമ്മൾ ആരാധിക്കുന്നത്. മറിച്ച് എന്റെ ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. ഒരു ആർജവും ചങ്കൂറ്റവും ഇന്ന് രാത്രി കാണിക്ക്. അന്ന് ഏലിയാവിന്റെ ദൈവം എന്ന് പറയാനും, ആമേൻ, അബ്രഹാമിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവമാണ് എന്ന് പറയുവാൻ ദൈവം മടിച്ചില്ലെങ്കിൽ ഇന്ന് ഇസഹാക്കിന്റെ പേരിലോ യാക്കോബിന്റെ പേരിലോ അബ്രഹാമിന്റെ പേരിലോ അല്ല ഈ ദൈവം അറിയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് അറിയാൻ ആഗ്രഹിക്കുന്നത് ബിജുവിന്റെ പേരിലും റെജിയുടെ പേരിലും പോളിന്റെ പേരിലും തോമസിന്റെ പേരിലും ജോൺസന്റെ പേരിലും ഒക്കെയാണ് എന്നാണ് ദൈവാത്മാവ് വിളിച്ചു. നിലയിൽ അറിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിലയിലാകുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പുതിയ വർഷത്തിലെങ്കിലും നമുക്ക് അങ്ങനെ ഒരു നിലവാരത്തിലേക്ക് എത്തുവാൻ. സമയമില്ലല്ലോ, ഞാൻ മുൻപോട്ട് കടന്നു പോകട്ടെ. പേഴ്സണൽ റിലേഷൻഷിപ്പ് മാത്രമല്ലായിരുന്നു ദാവീദിന് ഉണ്ടായിരുന്നത്, ദാവീദിന് പേഴ്സണൽ എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു ദൈവത്തിൽ. ഹി ഹാഡ് പേഴ്സണൽ എക്സ്പീരിയൻസസ്, വ്യക്തിപരമായ അനുഭവം ദൈവത്തിൽ. എന്തെല്ലാം അനുഭവമാണ്! ഹല്ലേലൂയ. ദാവീദിനോട് ചോദിച്ചാ ദാവീദ് പറയും, ആ മീൻ സിംഹം വന്ന അനുഭവം, കരടി വന്ന അനുഭവം, ശൗല് വന്ന അനുഭവം, ഗോലിയാത്ത് വന്ന അനുഭവം, ഈ അനുഭവങ്ങളൊക്കെ മാറ്റിവെക്കാൻ പറ്റുമോ? ഈ അനുഭവങ്ങൾ ഉള്ളവനെ എങ്ങനെയാ അധൈര്യപ്പെടുത്താൻ പറ്റുന്നത്? ദൈവത്തിൽ നിന്ന് നേരിട്ട് വിടുതൽ അനുഭവിച്ചവൻ, നേരിട്ട് കണ്ടറിഞ്ഞവൻ, അവന്റെ ജീവിതത്തിൽ വിടുതൽ കണ്ടവൻ എങ്ങനെ ദൈവത്തെ മറക്കാൻ കഴിയും? എങ്ങനെ ധൈര്യപ്പെടാൻ കഴിയും? ദാവീദ് പറയുന്നു, ഇതെല്ലാം നഷ്ടപ്പെട്ടപ്പോഴും കൂടെ നിന്നവർ എറിയാൻ കല്ലെടുത്തപ്പോഴും ഞാൻ ദൈവത്തിൽ ധൈര്യപ്പെട്ടെങ്കില് എന്റെ പഴയകാല അനുഭവങ്ങൾ എന്നോട് പറയുന്നു, ഈ ദൈവത്തെ കണ്ണുപൂട്ടി വിശ്വസിക്കാൻ കഴിയുന്നവനാണ്, ഏത് പ്രതിസന്ധിയിലും വിടുവിക്കുന്ന ദൈവമാണെന്ന് നല്ലവണ്ണം അറിയുന്നു. ദാവീദ്, നിന്റെ അനുഭവം അല്ലല്ലോ. ഇതേ 1 ശമൂവേൽ 17:34 ദാവീദ് പറയുകയാണ്, ഒരിക്കലൊരു സിംഹവും ഒരിക്കലൊരു കരടിയും വന്നു. സ്തോത്രം. തന്റെ അനുഭവം വിവരിക്കുക. എവിടെ വെച്ചാണെന്ന് അറിയാമോ? ആമേൻ. ഗോല്യാത്തിനോട് യുദ്ധം ചെയ്യുവാൻ ആ ഇസ്രയേൽ പട്ടാളത്തിൽ ആരും ഇല്ലാതിരുന്നപ്പോൾ ഇതാ ഒരു ബാലകനായ ദാവീദ് അവിടെ ആ പടക്കളത്തിലേക്ക് ചെല്ലുകയാണ്.
ചെന്നിട്ട് തന്റെ ദൈവത്തെയും തന്റെ ജനത്തെയും ദുഷിക്കുന്നത് കണ്ടിട്ട് അകത്ത് ജീവനുള്ളവൻ അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ലെന്ന് സ്തോത്രം. നിന്റെ ദൈവത്തെയും നിന്റെ മാർഗത്തെയും നിന്റെ വിശ്വാസത്തെയും ചോദ്യം ചെയ്യുമ്പോൾ അകത്ത് ജീവന്റെ തുടിപ്പുള്ളവന് അകത്ത് ആത്മാവിന്റെ പ്രസരിപ്പുള്ളവന് മിണ്ടാതിരിക്കാൻ കഴിയില്ല, ചലിക്കാതിരിക്കാൻ കഴിയില്ല, പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ന് രാത്രി ദൈവാത്മാവ് നിന്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിന് വിരോധമായി ഹല്ലേലൂയ രോഗം ആമീൻ പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അതാ ദാവീദ് ചെയ്തത്. യെസ്, ദാവീദ് പറഞ്ഞു ഞാൻ പോകാം ഈ പരിശയോടെ യുദ്ധം ചെയ്യുവാൻ. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ദാവീദേ നിനക്ക് എന്തവാ പാസ്റ്റ് എക്സ്പീരിയൻസ്? ഇത് ചോദിച്ചപ്പോ പറയുക, ആ പണ്ട് അപ്പന്റെ ആടുകളെ മേയിച്ചു കാട്ടിൽ കിടന്നപ്പോൾ ഒരു സിംഹം വന്നു എന്റെ അപ്പന്റെ ആടുകളെ ഒന്നിനെ പോലും പിടിക്കാൻ കഴിയാതെ വണ്ണം ഞാൻ അതിന്റെ മേൽ ചാടി വീണ് അതിന്റെ വാ വലിച്ചു കീറി അതിനെ ഇല്ലാതാക്കിയെങ്കില് ആമേൻ, അന്ന് എന്നെ സിംഹത്തെ തോൽപ്പിക്കുവാൻ എനിക്ക് ബലം തന്ന ധൈര്യം തന്ന ആ ദൈവം ഇന്നും എന്റെ കൂടെ ഉണ്ടെന്നുള്ളത് നല്ല ഉറപ്പുണ്ട്. ആ ദൈവം ഈ മല്ലനെയും എന്റെ മുമ്പിൽ കീഴടക്കുവാൻ സഹായിക്കുമെന്ന് അറിയാം. പിന്നീട് ഒരിക്കൽ ഒരു കരടി വന്നു, ആ കരടിയോടും അങ്ങനെ തന്നെ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ദാവീദേ നീ ഒരു കാര്യം ചെയ്, നീ ഒരു പറച്ചട്ട എടുത്തിട് നീ ഒരു വാളൊക്കെ പിടിക്ക്, നിന്റെ തലയ്ക്കൊരു തലപ്പാവൊക്കെ വെക്ക്. ദാവീദ് പറഞ്ഞു ഇതൊന്നും ഇട്ടെനിക്ക് ശീലമില്ല, കാരണം എന്റെ പോരിന്റെ ആയുധങ്ങള് ലോകത്തിന്റെ ആയുധങ്ങൾ പോലെയല്ല, എന്റെ പോരിന്റെ ആയുധങ്ങൾ ജഡീകമല്ല, എന്റെ പോരിന്റെ ആയുധങ്ങള് ആത്മീയമാണ്, ഉയരത്തിൽ നിന്നുള്ള ആയുധങ്ങളാണ്, ലോകപ്രകാരമുള്ള പോരാട്ടമല്ല ഞാൻ പോരാടുന്നത്. നിറവിൽ ആരാധിക്കുന്ന ദൈവവേദിയിൽ നിന്ന് നേരെ വരുന്ന ഏത് പ്രതികൂലത്തെയും നേരിടുന്നത് ആത്മീയമായ യുദ്ധമാണെങ്കില് ദാവീദ് പറയുന്നു എനിക്ക് ലോകപ്രകാരമുള്ള വാളോ വടിയോ കുന്തമോ ഒന്നും വേണ്ട, നേരിടുവാൻ എന്നിൽ വ്യാപരിക്കുന്ന ശക്തി മതി. കഴിഞ്ഞ നാളുകളിൽ ഞാൻ നിന്നത് നമ്മെ നിർത്തിയത് നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന ഒരു ശക്തി കൊണ്ട് കേട്ടോ. പ്രിയ ദൈവമക്കളെ, ഇന്ന് നാം നേരിടുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവത്തെ ഒന്ന് ഓർത്താ മതി. ഇന്ന് ഞാനും നിങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്യുവാൻ കഴിഞ്ഞ നാളുകളിലെ പ്രതിസന്ധികളിൽ നിന്നെ നടത്തിയ ദൈവത്തെ ഒന്ന് ഓർത്താൽ അദ്ദേഹത്തിനെ ബലപ്പെടുത്തും. ആമേൻ. ഇന്നലെ നിന്നെ നടത്തിയ ദൈവത്തിന് ഇന്ന് നടത്തുവാൻ കഴിയും, നാളെ നടത്തുവാൻ അവൻ വിശ്വസ്തനാണ്. അവൻ പറയുന്നു അവൻ ഇന്നലെയും ഇന്നും എന്നും അനന്യനായ ദൈവമാണ്. അവൻ ഘോഷ്ക്ക് പറയുവാൻ അവൻ മനുഷ്യരല്ല. ഈ ദൈവത്തെയാ നാം ആരാധിക്കുന്നത്. ദാവീദിന്റെ ദൈവം തന്നെയാ നമ്മുടെ ദൈവം. ആ ദൈവമാണ് ഇന്നും നമ്മോട് കൂടെയുള്ളത്. അനുഭവങ്ങള് പിന്നീടാണ്. ഗോല്യാത്തിന്റെ മുമ്പിൽ ചെന്നു. സ്തോത്രം. ഇവനെ കണ്ടപ്പോ തന്നെ ശത്രു പറഞ്ഞു ഇവനോ, ഇവനെ എന്തോ ചെയ്യാനാ, ഞാൻ ഇപ്പോൾ നിന്നെ ഒരു നായയെ പോലെ ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞാ ചെന്നത്. പക്ഷെങ്കിൽ ദാവീദിന്റെ കയ്യില് 5 കല്ലേ ഉള്ളായിരുന്നു. കല്ല് അതും മതി അത് ഉന്നത്തിൽ പതിക്കാൻ, ആ ശത്രുവിനെ ഇല്ലാതെ ചെയ്യുവാൻ. സ്തോത്രം. നിന്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതിന്മേൽ ബലപ്പെട്ട് നിൽക്കുന്ന ദൈവവൈതലേ ഏത് പ്രതിസന്ധി വന്നാലും മല പോലെ നിൽക്കുന്ന ഗോല്യാത്താണെങ്കിലും അതിനെ ജയിച്ച് തോൽപ്പിക്കുവാൻ ഈ ദൈവത്തിന്റെ ബലപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ 2020 മല പോലെയുള്ള പ്രതിസന്ധികൾ നമ്മുടെ മുൻപിൽ വന്നു. ഹല്ലേലൂയ. യെരുബ്ബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ നീ ആർ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ സഭഭൂമിയാക്കി ചവിട്ടി മുന്നേറുവാൻ ദൈവം നമുക്ക് ബലം നൽകിയെങ്കില് രാത്രി എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ ആമേൻ. പ്രതിസന്ധികൾ അവസാനിച്ചു എന്ന് കരുതണ്ട. ആമേൻ. നമ്മുടെ കർത്താവിന്റെ വരവ് വരെയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും തുടരും. എന്നാൽ പ്രതിസന്ധികൾ മാറുവാനല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പ്രതിസന്ധികളെ ജയിച്ചു മുന്നേറുവാനുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി. അഭിഷേകം ആ ശക്തി അതാണ് നമുക്ക് വേണ്ടത്. അനുഭവം. പ്രൈസ് ഗോഡ്. ഹല്ലേലൂയ. അങ്ങനെ തന്നെയായിരുന്നു ശൗലിന്റെ മുൻപിലും ജയിച്ചു. അനുഭവങ്ങളാണ് നമ്മെ മുൻപോട്ട് നയിക്കേണ്ടത്. ദൈവത്തിൽ ഒരു അനുഭവമുണ്ടോ?
ആരെങ്കിലും പറഞ്ഞു കേട്ട ദൈവത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത്? നമ്മുടെ വല്യപ്പനും വല്യമ്മയും ആരാധിച്ച ദൈവത്തെയാണോ ആരാധിക്കുന്നത്? അതോ വ്യക്തിപരവുമായിട്ട് യേശുവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പ എന്ന് വിളിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാനും ഒരു മകനെ പോലെ ചെന്ന് എന്തും പറയുവാനുമുള്ള ഒരാത്മബന്ധത്തിൽ ഞാനും നിങ്ങളുമായിട്ടുണ്ടോ? Did we had a personal encounter with Jesus? യേശുവുമായിട്ട് ഒരു വ്യക്തിപരമായ ഒരു എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ടോ? പാസ്റ്റർ പറയുന്ന ഒരു യേശുവിനെ അല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ ഇന്ന് രാത്രി ആരാധിക്ക്. അവൻ നിന്നെ വിളിക്കും. So David had a personal relationship with her. Hallelujah. Jesus, God. They had a personal experience with God. Praise God. Hallelujah. മൂന്നാമതായിട്ട് ദൈവവചനം പറയുന്നു, സ്തോത്രം, ദാവീദേ നീ എന്താ ദൈവസന്നിധിയിൽ ഇത്ര ധൈര്യപ്പെടാൻ കാരണം? ദാവീദ് പറയും, എനിക്ക് ദൈവത്തിൽ നിന്ന് വ്യക്തിപരമായ ചില പ്രോമിസസ് ഉണ്ട്, വാഗ്ദത്തങ്ങളുണ്ട്. Hallelujah. God has given me some promises. Yes. എന്റെ ദൈവം എന്നോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് ചില വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളാണ് എന്നെ നിർത്തുന്നത്. എന്താ ദാവീദേ നിനക്കുള്ള വാഗ്ദത്തം? 2 ശമൂവേലിന്റെ പുസ്തകം 7:16 അവിടെ ഇങ്ങനെ ഓർപ്പിക്കുന്നു, നിന്റെ രാജ്യത്വവും എന്റെ മുമ്പാകെ എന്നേക്കും സ്ഥിരമായിരിക്കും, നിന്റെ സിംഹാസനവും എന്നേക്കും ഉറച്ചിരിക്കും. ദാവീദിന്റെ സിംഹാസനത്തിൽ ആളില്ലാതിരിക്കത്തില്ലെന്ന്, നിന്റെ രാജ്യത്വം എന്നും ഉറച്ചിരിക്കുമെന്ന് ദാവീദെ നിന്നോട് ദൈവം വാഗ്ദത്തം ചെയ്തെങ്കില് ആ വാഗ്ദത്തമുള്ളവൻ കാട്ടിൽ കിടന്നാലും സമയമാകുമ്പോൾ കാട്ടിൽ നിന്ന് നിന്നെ വിളിച്ചുകൊണ്ട് വന്ന് നാട്ടിൽ നിന്റെ നാട്ടുകാരന്റെ മുമ്പില്, നിന്റെ വീട്ടുകാരന്റെ മുമ്പില്, നിന്റെ സഹോദരങ്ങളുടെ മുമ്പില്, നിന്റെ മേലെ അഭിഷേക തൈലം ഒഴിച്ച് നിന്റെ ഇസ്രായേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് സേവിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രി വാഗ്ദത്തം പ്രാപിച്ച ദൈവ പൈതല് ദൈവസന്നിധിയിൽ സന്തോഷിക്ക. ഞാനിന്നെയും വാഗ്ദത്ത സന്തതികളാണ് വിശ്വാസത്താല്. ആമേൻ. നാമൊക്കെയും വാഗ്ദത്ത സന്തതികളാ ദൈവത്തിന്റെ. പിതാവെന്ന് വിളിച്ചുകൊണ്ട് ഏത് സമയത്തും പുത്രത്വത്തിന്റെ അവകാശത്തോടെ ഈ ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുവാൻ നമുക്ക് പ്രാഗൽഭ്യമുള്ളവരാ. കൃപാസനത്തോളം ഏത് സമയത്തും അടുത്ത് ചെല്ലുവാൻ നമുക്ക് ദൈവം സാവകാശം തന്നിട്ടുണ്ട്. രാത്രി എത്രയോ വാഗ്ദത്തങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. അവസാനത്തോളം ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം. രണ്ടോ മൂന്നോ പേരെന്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടെന്ന് ഈ സർവശക്തൻ വാക്ക് പറഞ്ഞെങ്കിലും രാത്രി നിങ്ങൾ കൂടിയിരിക്കുന്ന നിങ്ങളുടെ മുറിക്കകത്ത്, നിങ്ങളുടെ ഹല്ലേലൂയ ബെഡ്റൂമില്, നിങ്ങളുടെ ഡ്രോയിങ് റൂമില് ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ ആരാധനയ്ക്ക് വേണ്ടി നിങ്ങൾ മുട്ടുമടക്കിയ സമയം മുതല് സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത ചെയറിൽ ഒരുവൻ ഇരിപ്പുണ്ട്. വാഗ്ദത്ത പ്രകാരം അവന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. ആലയമായി മാറിയിരിക്കുകയാണ്. ദൈവ സാന്നിധ്യം വ്യാപരിക്കുന്നിടത്താണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. ദൈവത്തെ വിളിച്ചു വരുത്തുവാൻ നീ മണിയടിക്കണ്ട, സമയം നോക്കിപ്പോയി തൊഴാൻ നിൽക്കണ്ട. കണ്ണടച്ചു മുട്ടുമടക്കി പിതാവേ എന്ന് വിളിക്കുന്നിടത്ത് നിന്റെ സന്നിധിയിൽ ഇറങ്ങി വന്ന് നിന്റെ പരാതി കേട്ട്, നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്കും മറുപടി തരുന്ന ജീവനുള്ള ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി കാലം ഈ ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇന്ന് രാത്രി ദൈവം നമുക്ക് തരുന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Praise the Lord. Hallelujah. Stotra. One personal. Hallelujah. He has a promise. Personal promise under. Hallelujah. Vikti Paramaya. One. A Vagdata Namakul. Amen. In the 4 days, there is a Devadasan man. Alojana Paranjitundale. Praise God. Adokka Nammale Uri Pachangil. Palwa Kandamaranjokya Ngu Vittu Gaadu Varikya. Stotra.
പ്രവാചകൻ ഒരു പക്ഷെങ്കിൽ അത് മറന്നു പോയി കാണും, കേട്ട ഞാനും നിങ്ങളും അത് മറന്നു കാണും, പക്ഷെ പറഞ്ഞവൻ ദൈവമാണെങ്കിൽ പറഞ്ഞത് ദൈവിക ആലോചനയാണെങ്കിൽ അത് മാറിപ്പോകത്തില്ല. ആകാശം മാറിപ്പോകാം, ഭൂമി മാറിപ്പോകാം, ദൈവത്തിന്റെ വചനങ്ങൾക്ക് മാറ്റമില്ല. സർവശക്തൻ എന്നോടും നിങ്ങളോടും ചെയ്ത വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല. ഹല്ലേലൂയ. നിത്യതയിൽ കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞ് വിളിച്ച ദൈവം വഴി ഉപേക്ഷിക്കത്തില്ലെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്ത് കൊള്ളാമെന്ന് എന്നോട് നിങ്ങൾ വ്യക്തിപരമായി വാഗ്ദത്തം തന്നെങ്കില് അവിടെ എത്തുന്നതുവരെ ഹല്ലേലൂയ നിന്റെ ജീവൻ ഒരു അപകടം സംഭവിക്കില്ല. ആമേൻ. പൗലോസിനോട് ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തു. എന്തുവാ കൊടുത്ത വാഗ്ദത്തം? പൗലോസേ, ആമേൻ, നീ ഈ ഇവിടെ നീ എന്റെ സാക്ഷിയായതുപോലെ നീ റോമയിലും എന്റെ സാക്ഷിയായിരിക്കും. റോമയിൽ സാക്ഷിയായിരിക്കുമെന്ന് പറഞ്ഞ പൗലോസിനെ റോമയിൽ എത്തിക്കാതിരിക്കാൻ ദുഷ്ടനായ പിശാച് ഒരുക്കിയ തന്ത്രങ്ങളൊക്കെ നമുക്കറിയാം. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 27-ാം അധ്യായം മുതൽ അങ്ങോട്ട് വായിച്ചാൽ 27-28-ാം അധ്യായം 27-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ സഞ്ചരിച്ച പടകിന് വിരോധമായിട്ട് ഈശാന മൂലൻ എന്ന കൊടുങ്കാറ്റടിച്ചു, അത് മുഴുവൻ തകർന്നു പോയി. ഹല്ലേലൂയ, സ്തോത്രം. വാസ്തവത്തില് ആർക്ക് നേരെയായിരുന്നു ഈ കൊടുങ്കാറ്റിന്റെ അടി? ആ കപ്പലിൽ ഉണ്ടായിരുന്ന 276 പേർക്ക് വിരോധമായിട്ടല്ല, അവരാരും വാഗ്ദത്തമുള്ളവരല്ല. എന്നാൽ വാഗ്ദത്തമുള്ള ഒരുവൻ അതിനകത്തുണ്ടായിരുന്നു. അവൻ അക്കരെ ചെല്ലരുതെന്ന വാശിയുള്ള ഒരു ദുഷ്ടശക്തിയാണ് ഇതിന് വിരോധമായിട്ട് വ്യാപരിച്ചതെന്ന് നമുക്കറിയാം. അവന് ചെയ്യാവുന്ന പണിയെല്ലാം ചെയ്തു, അവരുടെ ചരക്കുകളെല്ലാം എടുത്ത് വെള്ളത്തിൽ കളഞ്ഞു. ഒടുവില് രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ വാഗ്ദത്തമുള്ളവനോട് സംസാരിച്ചേച്ച് പറഞ്ഞു, അവൻ കപ്പലിനും സാധനങ്ങൾക്കും അല്ലാതെ ഇതിനകത്തുള്ള ഒരു വ്യക്തിയുടെയും ജീവൻ അപകടം വരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഹല്ലേലൂയ പൗലോസ് അതിലുണ്ടായിരുന്ന തടവുകാരെ എല്ലാം വിളിച്ചു നിർത്തിയിട്ട് പറയുകയാ, ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ ദൈവം ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞു നിങ്ങളുടെ ജീവൻ ഒരു അപകടം ഉണ്ടാകത്തില്ല. ധൈര്യം, ഇതാ ദൈവത്തെ വ്യക്തിപരമായി അറിയാവുന്നവന്റെ വാഗ്ദത്തം ഇതാണ്. അവൻ പറയുകയാണ്, ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ ദൈവം. പ്രതിസന്ധി വരുമ്പോൾ പറയാൻ പറ്റുമോ? കൊടുങ്കാറ്റടിക്കുമ്പോൾ പറയാൻ പറ്റുമോ, ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ ദൈവം എനിക്ക് ഒരു കുഴപ്പവും വരുത്തത്തില്ലെന്ന്? ഞങ്ങൾ സേവിച്ചു നിൽക്കുന്ന ദൈവം തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും രാജാവേ നീ നിർത്തിയ ബിംബത്തെ ഞങ്ങൾ വണങ്ങത്തില്ല എന്ന് പറയുവാനുള്ള ചങ്കുറ്റവരെയാ ദൈവത്തിന് വേണ്ടത്. വാഗ്ദത്തമുള്ളവന്റെ ലക്ഷണമാ. ഹല്ലേലൂയ. ഇതെല്ലാം ചെയ്തിട്ടും അടുത്ത ദിവസം നമ്മൾ കാണുന്നത് മെലിത്ത ദ്വീപിന് അടുത്ത് വച്ച് കപ്പൽ തകർന്നു പോയി. എന്നാ ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകാതെ 276 പേരും കിട്ടിയ തടിക്കഷ്ണങ്ങളിൽ പിടിച്ച് മെലിത്ത ദ്വീപിൽ ചെന്നപ്പോൾ ഹല്ലേലൂയ അവിടുത്തെ ബർബരന്മാർ അസാധാരണമായ ദയ കാണിച്ചു. ഹല്ലേലൂയ. കഴിഞ്ഞ ഒരു വർഷക്കാലം മുഴുവൻ അസാധാരണമായ ദയ കാണിച്ച് എന്നെയും നിങ്ങളെയും അസാധാരണ കാലഘട്ടത്തിൽ അസാധാരണ നിലകളില് പരിപാലിച്ച ദൈവത്തിന്റെ നടത്തിപ്പിനെ ഓർക്കുമ്പോൾ എങ്ങനെ ഇരിക്കാൻ കഴിയും? കാരണം എന്നെ ദൈവം നടത്തിയത് അസാധാരണ നിലകളായിരുന്നു എന്ന് എന്റെ ഇടത്തും വലത്തും 1,000-ഉം 10,000-ഉം വീണപ്പോഴും അതൊന്നും എന്നോടും എന്റെ കൂടാരത്തിനും അടുത്ത് വരാതെ എന്നെ നടത്തിയ ഒരു ദൈവം. അത് അസാധാരണമല്ലായിരുന്നോ? ഞാൻ പാർക്കുന്ന പട്ടണത്തിൽ, ഞാൻ പാർക്കുന്ന ഫ്ളാറ്റിൽ, അല്ലെങ്കിൽ ഞാൻ പാർക്കുന്ന ബിൽഡിംഗിൽ ആയിരങ്ങൾ ഹല്ലേലൂയ നൂറുകണക്കിന് ആളുകൾ ബാധിതരായപ്പോൾ എന്നെ ഇത് ബാധിക്കാതെ ദൈവം സൂക്ഷിച്ചെങ്കിൽ, ഇനിയല്ല ബാധിച്ചെങ്കിൽ തന്നെ എന്റെ പ്രാണനെ തൊടാതെ വണ്ണം എന്നെ പരിപാലിച്ചെങ്കില് സാധാരണമായ ദൈവത്തിന്റെ ദയ. വാഗ്ദത്തമുള്ളവനോടുള്ള പോരാട്ടം നോക്കിക്കേ, എല്ലാവരും തീകായാൻ ഇരിക്കുകയാ. സ്തോത്രം. എല്ലാരും വിറകൊക്കെ പറക്കിയിട്ടു,
പക്ഷെങ്കിൽ ആരോടും ഒരു പോരാട്ടവും ഇല്ല. പക്ഷെ വാഗ്ദത്തമുള്ളവന്റെ കയ്യേല അണലി കയറി കടിച്ചത്. പൗലോസേ എന്താ നിന്നെ മാത്രം കടിക്കാൻ കാര്യം, ഈ അണലിക്ക് വേറെ ആരെയും വേണ്ടായോ? പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, സ്തോത്രം. പക്ഷെങ്കില് അണലിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഇതിനു മുമ്പൊക്കെ ഈ പുള്ളിക്കാരൻ കടിച്ചേച്ച് പിന്നെയും പോയി ഒളിച്ചിരുന്ന് തക്കം പാത്തിരുന്ന അടുത്ത പുള്ളിയെ കടിക്കുകയായിരുന്നു പതിവ്. പക്ഷേ ഹല്ലേലൂയ, പിശാചെ നിനക്ക് ആള് മാറിപ്പോയി. ഇപ്പോ കടിച്ചത് അഭിഷക്തന്റെ കയ്യേല. ഇനി അവൻ വിചാരിക്കണം നിനക്ക് വിട്ടുപോണെങ്കില് അവിടുന്ന് വിടവിക്കാൻ നിനക്ക് കഴിയത്തില്ല. ഇന്ന് രാത്രി വെല്ലുവിളി നേരിടുന്ന ദൈവ പൈതലെ, നിനക്ക് വിരോധമായി ദുഷ്ടൻ ഒരുക്കുന്ന കെണികളില് അവൻ പെട്ടിട്ടേ ഉള്ളൂ. അവൻ ഇനി പോകണമെങ്കിൽ സമ്മതിക്കണം. അപ്പാമ്പിനെ തീയിൽ കൊണഞ്ഞു കഴിഞ്ഞെങ്കില് അഭിഷേകമുള്ളവന്റെ അകത്ത് വ്യാപരിക്കുന്നത് പാമ്പേ നിന്റെ വിഷത്തെക്കാട്ടിൽ വലിയ ശക്തിയാണ് നിന്ന് രാത്രി തിരിച്ചറിയുന്ന ദൈവജനം ദൈവസന്നിധിയിൽ ദൈവത്തെ ബാധപ്പെടുത്ത. രോഗത്തിന്റെയും പിശാചിന്റെയും ഒരു വിഷശക്തിക്കും അഭിഷക്തനെയും വാഗ്ദത്തമുള്ളവനെയും തൊടാൻ കഴിയത്തില്ല എന്ന് ദൈവവചനം ഇന്ന് രാത്രി വിളിച്ചു. ബർബരന്മാര് പറഞ്ഞു ഇവനിപ്പം വീഴും, ഇവനിപ്പം പൊങ്ങും, ചത്തു വീർക്കും. ഇതേപോലെ എനിക്കും നിനക്കും വിരോധമായി വിധി എഴുതി എന്റെയും നിന്റെയും തകർച്ച കാണുവാൻ നോക്കി നിന്ന് അനേകര് ചുറ്റുപാട് നിന്നപ്പോൾ അവരുടെയൊക്കെ വിധി മാറ്റി എഴുതി ഇവൻ ഒരു കൊലപാതകിയല്ല, ഇവൻ ഒരു ദേവനാണെന്ന് പറയിപ്പിക്കത്തക്കവണ്ണം മാനിച്ച് ബോംബെ പട്ടണത്തിൽ നിർത്തിയ ദൈവത്തെ ഇന്ന് രാത്രി സ്തുതിച്ചു കൊള്ളണം. വാഗ്ദത്തമുള്ളവനെ തൊടാൻ നിനക്കാവതല്ല, വഴി മുടക്കുവാനും ലോകത്തിലെ ഒരു ശക്തിയെ ദൈവം അനുവദിക്കത്തില്ല. പ്രൈസ് ഗോഡ്. അവൻ ബർബരന്മാരുടെ തലവന്റെ അപ്പനെയും സൗഖ്യമാക്കി. അവിടുന്ന് സ്തോത്രകാഴ്ച മേടിച്ച അഭിഷക്തം പോയത് അവനെ മാനിക്കുന്ന ഒരു ദൈവത്തെയാ ഞാൻ നിങ്ങളെ സേവിക്കുന്നത്. വാഗ്ദത്തം. ദാവീദേ എന്താ ഇത്ര കഷ്ടത്തിലായിട്ടും ഇതുപോലെ ധൈര്യപ്പെടാൻ കാരണം? ദാവീദ് പറയും എനിക്കൊരു വാഗ്ദത്തമുണ്ട്, ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തം നിറവേറാതെ എന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ല. സ്തോത്രം. അതുകൊണ്ട് ധൈര്യപ്പെട, നിന്റെ ഏത് പ്രതിസന്ധിയാണെങ്കിലും സ്തോത്രം വാഗ്ദത്തത്തെ മുറുകെ പിടിക്കുക. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ ഇന്ന് പറഞ്ഞു പ്രാർത്ഥിക്കുക ദൈവത്തോട്. കർത്താവേ അങ്ങ് അരുളി ചെയ്ത വാഗ്ദത്തമാണ്, ഞാൻ അതിൽ ആശ്രയിക്കുന്നു, അതിൽ മുറുകെ പിടിക്കുന്നു, അത് നിറവേറാതെ എനിക്കൊന്നും സംഭവിക്കില്ല. നാലാമതായിട്ട് ദാവീദിനോട് ചോദിച്ച ദാവീദ് പറയും സ്തോത്രം, ഹല്ലേലൂയ, എന്താ എന്നെ ധൈര്യപ്പെടുത്തുന്ന അറിയാമോ? ഐ ഹാവ് ആൻ അനോയിന്റിങ് ഓൺ മീ, എന്റെ മേൽ ഒരു അഭിഷേകമുണ്ട്, അഭിഷേകം. പ്രിയ ദൈവ വൈദലേ, ഏത് പ്രശ്നത്തിന്റെയും പരിഹാരം പരിശുദ്ധാത്മാഭിഷേകമാണ്. ആമേൻ. സ്തോത്രം. പരിശുദ്ധാത്മാഭിഷേകം ഏത് പ്രതിസന്ധിയുടെയും പരിഹാരമാണ്. രാത്രി ദൈവാത്മാ പറയുകയാ, ആത്മാവിന്റെ ശക്തി നിന്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ടെങ്കിൽ ആ ശക്തിയെ ജയിക്കാൻ കഴിയുന്ന വേറൊരു ശക്തി ഇല്ല. ഹല്ലേലൂയ. ഒന്ന് ശമുവേലിന്റെ പുസ്തകം 16-ാം അധ്യായം അതിന്റെ 13-ാം വാക്യത്തില് ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്, യഹോവയുടെ ആത്മാവ് അന്നു മുതൽ ദാവീദിനു മേൽ വന്നു. എന്നു മുതലാ ശമുവേൽ പ്രവാചകൻ വന്ന് അവന്റെ ഹല്ലേലൂയ സഹോദരന്മാരുടെ നടുവിൽ അവനെ അഭിഷേകം ചെയ്ത ദിവസമുണ്ടല്ലോ, അന്നു മുതൽ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നതാ, പിന്നത് വിട്ടുമാറിയിട്ടില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവ വൈദലേ, എന്നെയും നിങ്ങളെയും സർവശക്തൻ തന്റെ ശക്തിയാൽ അഭിഷേകം ചെയ്ത ആ ദിവസം ഒന്ന് ഓർത്തു നോക്കി. ഹല്ലേലൂയ. ഈ അഭിഷേകം പ്രാപിച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തികൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മ സ്നാനത്തിന് വേണ്ടി ഇന്ന് രാത്രി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊള്ളണം. ഹല്ലേലൂയ. ഈ വർഷത്തിന് ഇനി 6 ദിവസം കൂടെ ബാക്കിയുണ്ട്. ഹല്ലേലൂയ. 24 ആയിട്ടുള്ളൂ. അടുത്ത 6 ദിവസം കഴിഞ്ഞ് 7-ാം ദിവസം കഴിയുമ്പോൾ പുതുവർഷത്തിലേക്ക് കയറുന്നതിന് മുമ്പ് കർത്താവെ ഒരു പുത്തൻ അഭിഷേകത്തോടെ, ഒരു പുത്തൻ നിറവോടെ
മാത്രമേ എന്നെ പുതുവർഷത്തിലേക്ക് കയറ്റാവേ എന്ന് ഇന്ന് രാത്രി മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാല് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, ഹല്ലേലൂയ, നിങ്ങൾ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഈ ഇങ്ങനെയൊക്കെ നന്മ ചെയ്യുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയാൾക്ക് നൽകാമെന്ന് വാഗ്ദത്തം ചെയ്ത സർവശക്തനായ ദൈവം പറയുന്നു, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ തരാൻ വിശ്വസ്തനാ. ജ്ഞാനിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, മുട്ടുപീൻ തുറക്കപ്പെടും, അന്വേഷിപ്പീൻ കണ്ടെത്തും. രാത്രി ഉറക്കുന്നത് വരെ മുട്ടുവാൻ ഉള്ള ഒരു ഹല്ലേലൂയ ഉറപ്പ് പ്രാപിച്ചിട്ടുണ്ടോ? യെസ്, പരിശുദ്ധ ആത്മാവിന്റെ അഭിഷേകത്താൽ ദൈവം പ്രിയപ്പെടട്ടെ. ശബാരത്തിലേക്ക്, കാരണം എന്നാ സ്തോത്രം, 2020 ശക്തി കൊണ്ടും 2020 അഭിഷേകം കൊണ്ടും 2021 തരണം ചെയ്യാമെന്ന് ദൈവമക്കളെ നമ്മൾ ആരും വിചാരിച്ചു കളയരുത്. 2021 അതിൻ്റെതായ വെല്ലുവിളികളും അതിൻ്റെതായ പ്രതിസന്ധികളും അതിൻ്റെതായ പ്രതികൂലങ്ങളും ഉണ്ട്. ഈ അഭിഷേകം കൊണ്ട് ആ വർഷത്തിൽ ജീവിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടി, ഒരു പുതുശക്തിക്ക് വേണ്ടി, ഒരു പുതുബലത്തിന് വേണ്ടി ദൈവമക്കൾ ഇന്നേ പ്രാർത്ഥന തുടങ്ങിക്കൊള്ളണം. 2021 കർത്താവേ എനിക്ക് ദാനമായി തരുന്നെങ്കില് ഒരു പുത്തൻ അഭിഷേകത്തോടെ മാത്രമേ എന്നെ അങ്ങോട്ട് കയറ്റാവേ എന്ന് ദൈവമക്കൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. വാഗ്ദത്തം തന്നിട്ടുണ്ട്. ഏതാത്മാവിനെയാ തരുന്നത്? സാധാരണ ആത്മാവൊന്നുമല്ല. ഹല്ലേലൂയ, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ആത്മശക്തി. അകലത്തെ നിറയ്ക്കാൻ കഴിയുന്ന ആത്മശക്തി, ശൂന്യതകളുടെ മേൽ പണിയാൻ കഴിയുന്ന ശക്തി. നീ മുഴുവൻ ശൂന്യമായിരിക്കുകയാണോ? ഒന്നുമില്ലാതിരിക്കുകയാണോ? എല്ലാം കാലിയായിരിക്കുകയാണോ? സർവശക്തൻ അതറിയുന്നു. നിന്നെ സീറോ ആയ അവസ്ഥയിൽ നിന്ന് നിന്നെ നിറയ്ക്കുവാനും നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ മടക്കി തരുവാനും കഴിയുന്നൊരു ശക്തി ഇന്ന് രാത്രി പ്രാപിച്ച് ദൈവജനം മടങ്ങാവോ? ആ ആത്മശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. ഒരു പിന്തുണയ്ക്ക് വേണ്ടി ഇന്ന് രാത്രി പ്രാർത്ഥിക്ക്. പണ്ടത്തെ പോലെ ഒരു അഭിഷേകം കർത്താവേ എനിക്കൊന്ന് മടക്കി തരണേന്ന് പ്രാർത്ഥിക്ക്. പ്രാർത്ഥിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ആ ഫിലിസ്ത്യരുടെ ആമേൻ ക്ഷേത്രത്തില് ആ തൂണിൽ രണ്ട് കൈകളും കെട്ടപ്പെട്ടവനായി, കണ്ണു കുത്തി പൊട്ടിക്കപ്പെട്ടവനായി, തന്റെ തലമുടിയെല്ലാം ചൗരം ചെയ്ത് തന്റെ ഹല്ലേലൂയ ശക്തി ചെയ്യിച്ചവനായി കെട്ടിക്കിടക്കുമ്പോൾ ആ പൊട്ടിയ കണ്ണുകൊണ്ട് അവൻ ഉയരത്തിലേക്കൊന്ന് നോക്കിയിട്ട് കർത്താവിനോട് പറഞ്ഞ്, കർത്താവേ, പണ്ടത്തെ പോലെ ഒരു അഭിഷേകം ഒരിക്കൽ കൂടെ എനിക്കൊന്ന് തരണമേ. അങ്ങനെയാണെങ്കിൽ നിനക്ക് വേണ്ടി ചിലത് ചെയ്യുവാൻ എന്നെ ഒന്ന് ബലപ്പെടുത്തണമെന്ന് ഹല്ലേലൂയ അവിടെ കിടന്ന് നിലവിളിച്ചപ്പോൾ, അവന്റെ അന്തരംഗത്തില് ആഗ്രഹിച്ചപ്പോൾ, ആ ആഗ്രഹം തിരിച്ചറിഞ്ഞ ദൈവം ഒരിക്കൽ കൂടെ അവന്റെ മേൽ ഒരു അഭിഷേകം പകർന്നു. അവന്റെ കൈമേൽ കെട്ടിയിരുന്ന ഹല്ലേലൂയ ആ കയറ് ചണ പോലെ കത്തിപ്പോയെങ്കില് ഇന്ന് രാത്രി ദുഷ്ടൻ കെട്ടിയിരിക്കുന്ന സകല കെട്ടുകളും ഒരു ചണം പോലെ കത്തി അഴിയുന്ന കാഴ്ച കണ്ട് ദൈവമനുഷ്യന് ഈ ആരാധന വിട്ട് എഴുന്നേൽക്കാവൂ. 2020 നിന്നെ കെട്ടിയ കെട്ടുകളും നിന്റെ മേൽ ദുഷ്ടൻ വെച്ച നുകവും ആമേൻ 2021 നമുക്ക് വേണ്ട. ഇന്ന് രാത്രി സകല നുകവും തകരട്ടെ. രാത്രി സകല നുകവും തകർക്കാൻ കഴിയുന്ന ഒരു അഭിഷേകം. സകല കെട്ടുകളും സകല ബന്ധനവും കത്തിച്ചു കളയാൻ കഴിയുന്ന ഒരു ആത്മശക്തി, ആ ശക്തിയാണ് നമ്മുടെ അകത്ത് വ്യാപരിച്ചിരിക്കുന്നത്. അത് ഉള്ളവനെ പാമ്പ് കടിച്ചാലും ഒന്നും പറ്റത്തില്ലെന്നാ പറഞ്ഞത്. പാമ്പില്ലാതാകത്തേ ഉള്ളൂ, നീ ഇല്ലാതാകില്ല. അകത്ത് വ്യാപരിക്കുന്നത് പാമ്പിന്റെ വിഷത്തെക്കാട്ടിൽ കൂടിയ ശക്തിയാണ്. ആ ശക്തി അകത്തുള്ളവന് ധൈര്യപ്പെടാൻ സാധിക്കും. സ്ഥലം ഹല്ലേലൂയ. ഈ ശക്തി അകത്തുള്ളവൻ, സ്തോത്രം, പിറ്റേ ദിവസം കൊല ചെയ്യപ്പെടാൻ പോവുകയാ,
ആമേൻ. ഒന്നാം നൂറ്റാണ്ടിലെ അനുഭവമായി പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായത്തില് അവിടെ എന്താ വായിക്കുന്നത്? പത്രോസ് പടയാളികളുടെ നടുവിൽ കിടന്നുറങ്ങി. ആ സ്തോത്രം, പ്രതിസന്ധിയാ കേട്ടോ, കഷ്ടതയാ. നാളെ ചിലപ്പം ജീവൻ പോകാം, പിറ്റേ ദിവസം തന്നെ വിസ്തരിച്ച് ചിലപ്പം തൂക്കിക്കൊല്ലാം, വിസ്തരിച്ച് ചിലപ്പം ക്രൂശിക്കാം, ചിലപ്പം ആമീൻ പട്ടിണി കിടക്കുന്ന സിംഹത്തിന്റെ മുമ്പിൽ കിട്ടുകൊടുക്കാം. ഒരു പക്ഷെങ്കില് അവന്റെ മേല് ആദ്യ നൂറ്റാണ്ടിലെ വിശുദ്ധന്മാരോട് ചെയ്തതുപോലെ മെഴുകുകൊണ്ടുള്ള തുണി ചുറ്റി ചുറ്റി മെഴുകുതിരിക്കാല് പോലാക്കി തീ കൊളുത്തി ഒരു പക്ഷെങ്കിൽ നിന്നെ കത്തിച്ചില്ലാതാക്കാം നാളത്തെ ദിവസം. ഇങ്ങനെ എല്ലാം സാധ്യതകൾ ഉള്ളപ്പോൾ പത്രോസെ നിനക്ക് എങ്ങനെ ഉറങ്ങാൻ കഴിയും? പത്രോസ് പറയും, എനിക്കൊരു അനുഭവമുണ്ട്, എനിക്കൊരു ശക്തിയുണ്ട്. പണ്ട് ഞാന് ഇച്ചിരേം മതിയായിരുന്നു, ദൈവത്തോട് പിണങ്ങുന്നവനായിരുന്നു. നീയും ആ ഗലീലക്കാരന്റെ കൂട്ടത്തിൽ ഉള്ളവനാണെന്ന് പറഞ്ഞപ്പോൾ സ്തോത്രം, ആളുമല്ല എന്ന് പറഞ്ഞ ഗുരുവിനെ തള്ളി പറഞ്ഞ കൂട്ടത്തിലാണ്. അന്നെനിക്ക് ധൈര്യമില്ലായിരുന്നു, പക്ഷെങ്കില് എന്റെ ഗുരു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ്ത് കഴിഞ്ഞ് ഞങ്ങള് 120 പേര് ഒരുമിച്ച് മർക്കോസിന്റെ മാളിക മുറിയിൽ ഒന്നിച്ചിരുന്നു. പൊടിയ കാറ്റടിക്കുന്നത് പോലെ, വിളർന്ന അഗ്നിനാവ് പോലെ കൂടിയിരുന്ന ഞങ്ങളുടെ മേൽ ഒരു ശക്തി വന്ന് പതിച്ചു. ആ ശക്തി എന്റെ മേൽ വന്ന് പതിച്ചതിന് ശേഷം പിന്നീട് ഞാൻ പുറമോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, പിന്നീട് ഞാൻ എന്റെ ജീവനെ വിലയേറിയതായിട്ട് എണ്ണിയിട്ടില്ല. പിന്നെ എന്റെ മുമ്പിൽ ഒരൊറ്റ വാശിയേ ഉള്ളൂ, ഈ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്നും യേശുവാണെന്ന രക്ഷകനെന്നും യേശുവാണ് വിടുവിക്കുന്നവനെന്നും വിളിച്ചു പറയുക. അങ്ങനെ ശമരിയരുടെ പട്ടണത്തിൽ പോയി പൗലോസും യോഹന്നാനും കൂടെ അവിടെ രക്ഷിക്കപ്പെട്ട് മുന്നോട്ട് വന്നവരുടെ ഹല്ലേലൂയ, സോറി, 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, സുന്ദരമെന്ന ഗോപുരത്തിന്റെ വാതുക്കൽ ഇരുന്ന ഒരു മുടന്തനെ സൗഖ്യമാക്കി. സ്തോത്രം. 2-ാം അധ്യായത്തില് രണ്ടാം അധ്യായത്തിലെ അഭിഷേകമൊക്കെ പ്രാപിച്ച് ദൈവസഭയ്ക്ക് അടിസ്ഥാനമിട്ട് 3000 പേരെ സ്നാനപ്പെടുത്തി, ആദിമ സഭയ്ക്ക് അടിസ്ഥാനമിട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി, അടുത്ത ദിവസം പണ്ടത്തെ പോലെ പഴയതുപോലെ തന്നെ പള്ളിയിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നു കണ്ട് പോയപ്പോൾ പണ്ട് മുതലേ കണ്ട് പരിചയമുള്ള ഒരു മുഖം, പണ്ടും ഈ പുള്ളിക്കാരൻ അവിടെ ഇരിക്കുന്നുണ്ട്, കക്ഷിക്ക് 10-40 കൂടുതൽ വയസ്സുണ്ട്, ഈ കാലം അത്രയും ഈ വഴിയെ പോയിട്ടുള്ളപ്പോഴൊക്കെ ഈ മുടന്തനെ കണ്ടിട്ടുള്ളതാ. പക്ഷെ ഇതുവരെ തോന്നാത്തൊരു തോന്നൽ ഇപ്പൊ തോന്നി അവനെ ഒന്ന് ഉറ്റുനോക്കണമെന്ന്. സ്തോത്രം. എന്താ പത്രോസെ ഇപ്പോഴവനെ ശ്രദ്ധിച്ചു നോക്കാൻ കാരണം? പണ്ടില്ലാത്തൊരു ശക്തി ഇന്നുണ്ട്, പണ്ടില്ലാത്തൊരു അഭിഷേകം ഇന്നുണ്ട്. നോക്കുന്ന കണ്ടപ്പം അവൻ വിചാരിച്ചു എന്തെങ്കിലും കിട്ടുമായിരിക്കുമെന്ന്. എല്ലാവരോടും ചോദിക്കുന്നത് പോലെ കൈനീട്ടി, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, പക്ഷെ ഒന്നും ഇല്ലാത്തവരല്ല, ഒന്നുണ്ട്. രാത്രി പ്രിയ ദൈവമക്കളെ, ഞാനും നീയും ലോകം നോക്കുമ്പോൾ ഒന്നുമില്ലാത്തവരെ പോലെ ആയിരിക്കും. ഹല്ലേലൂയ. ചിലപ്പം കയ്യിലും കാലിലും ഗാദയിലും ഒന്നും ഇല്ലായിരിക്കും, കുഴപ്പമില്ല, പക്ഷെ ഒന്നാകത്തുണ്ട് കേട്ടോ, പ്രാപിച്ച അഭിഷേകം. അത് മതി നിന്നെ ജയാളിയായി നിർത്തുവാൻ, ഒന്നും വേണമെന്നില്ല. ഇത് കൈമയുതലായിട്ടുള്ളവൻ ഒരിക്കലും പരാജയപ്പെടില്ല. ഹല്ലേലൂയ. ഒന്ന് ഞങ്ങൾക്കുണ്ട്, നസറേനായ യേശുവിന്റെ നാമം, എഴുന്നേൽക്ക്. അതുവരെ ഉറക്കാതിരുന്ന അവന്റെ നരിയാണി ഉറച്ചെന്ന്, ഉള്ളാനും ചാടാനും തുടങ്ങിയെന്ന്. അകത്തിരുന്നവനൊക്കെ അത്ഭുതപ്പെട്ടു. അവര് ഈ ആലയത്തിലോട്ട് വന്നപ്പം അവൻ വഴിയരികെയിരുന്ന് തെണ്ടുന്നത് കണ്ട് അകത്ത് കയറിയവരാണ് അവൻ തുള്ളിച്ചാടുന്നത് കണ്ട് അത്ഭുതപ്പെട്ടത്. അവന്റെ നരിയാണി ഉറച്ചു, അവൻ തുടങ്ങി. ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, ഇവർക്ക് മാത്രം എന്നാ ഇത്ര തുള്ളല്, ഇവർക്ക് മാത്രം എന്നാ ഇത്ര ബഹളം, തുള്ളും ചാടും, കാര്യം എന്താണെന്നറിയാമോ? ഞങ്ങളെ നരിയാണി ഉറച്ചതാ, ഞങ്ങളെ ഉറപ്പിച്ചതാ, വളർന്നു കിടന്ന സ്ഥാനത്തു നിന്ന് വന്നത് എവിടെയായിരുന്നു? സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കലായിരുന്നു. അകത്ത് ആമേൻ ആമീൻ കുപ്പായമിട്ട പട്ടക്കാരൊക്കെ ശുശ്രൂഷിക്കുന്നുണ്ട്, തൊപ്പി വെച്ച ആമേൻ
ആ പുരോഹിതന്മാർ ശുശ്രൂഷ നടക്കുന്നുണ്ട്, അകത്ത് യാഗം നടക്കുന്നുണ്ട്, അകത്ത് ആടുകളെ വെട്ടുന്നുണ്ട്. കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഈ ആലയത്തിന്റെ വാതിക്കൽ ഇരുന്നിട്ടും എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ലെന്ന് എന്നെ എഴുന്നേൽപ്പിക്കുവാൻ അഭിഷേകമുള്ള രണ്ട് ഉപദേശിമാരെ വഴിയെ വരണ്ടി വന്നു. എങ്ങനെ അടങ്ങിയിരിക്കും? ഇത്ര ചില ഉപദേശിമാരെ കണ്ടതാ എന്റെ നിന്റെയും നന്മ. ഉപദേശിമാര് വന്നത് കൊണ്ടാ എഴുന്നേറ്റ് നിന്നത്. ഹല്ലേലൂയ. പണ്ടിരുന്ന പള്ളിയുടെ വാതുക്ക 40 കൊല്ലം ഇരുന്നിട്ടും എഴുന്നേക്കാൻ പറ്റിയില്ല ഈ പുള്ളിക്ക്. സ്തോത്രം. എഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞത് അഭിഷേകം പ്രാപിച്ച അഭിഷക്തന്മാരെ. കാരാഗ്രഹത്തിൽ പോയി, ജനമെല്ലാം വിളകി. ആമേൻ. മതം അവരെ പിടിച്ച് കാരാഗ്രഹത്തിലാക്കി. നമ്മള് അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായത്തിൽ വായിക്കുന്നത് രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ എവിടെ ഇറങ്ങി? കാരാഗ്രഹത്തിൽ ഇറങ്ങി. എന്നിട്ട് കാരാഗ്രഹത്തിന്റെ കൂട്ടു തുറന്നു. ഇവര് വെളിയിൽ വന്നു. എടാ, ഇങ്ങനെ അനുഭവമുള്ളവൻ ഇന്ന് പിന്നെ കാരാഗ്രഹത്തിൽ കിടന്നാൽ അവിടെ കിടന്ന് വേവലാതിപ്പെടുവോ? ഇല്ല. സ്തോത്രം. പത്രോസേ, നീ എന്നെ ഇത്ര ധൈര്യമായിട്ട് കിടന്ന് കാരാഗ്രഹത്തിൽ കിടന്ന് ഉറങ്ങുന്നത്? നാളെ ചിലപ്പം നിന്റെ തല പോകാൻ സാധ്യതയില്ലേ? പത്രോസ് പറയും, സഹോദര വേണ്ട, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിനു മുമ്പ് ഞാൻ ഇതേപോലെ അനുഭവത്തിലായിട്ടുണ്ട്. അന്ന് ദൂതനെ അയച്ച് എന്നെ കാരാഗ്രഹത്തിൽ നിന്ന് പിടിവിച്ച എന്റെ ദൈവത്തിന് ഇന്നും എന്നെ വിടുവിക്കാൻ കഴിയും. ഓരായെങ്കില് എനിക്ക് വേണ്ടി ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ട്. ശ്രദ്ധയേറിയ പ്രാർത്ഥന ഏറെ ഫലിക്കുമെങ്കില് ഇന്ന് രാത്രി ഓർക്കുക, എന്നെ ഇന്നിനെ നിർത്തിയത് സഭയുടെ പ്രാർത്ഥനയും ഈ അഭിഷേകവുമാണെന്ന് മറന്നു പോകും. കാരാഗ്രഹത്തിന്റെ വാതിൽ തുറന്നു. ഹല്ലേലൂയ. 5-ാമതായിട്ട് ഈ ദാവീദിന് ഒരു ഗുണമുണ്ടായിരുന്നു, പ്രതിസന്ധിയുടെ മുമ്പിൽ തളരാത്ത ഒരു മനസ്സ്. ഹല്ലേലൂയ. ഹീ ഹാഡ് നോ ഫിയർ ടു ഫേസ് ദ ട്രബിൾ. ഏത് പ്രശ്നം വന്നാലും ആമേൻ, അതിന്റെ നേരെ മുന്നോട്ട് പോകുന്ന ഒരു മനോഭാവം. എന്താ ദാവീദ് നിനക്ക് ഇങ്ങനെ ഇത്ര ധൈര്യം? ദാവീദ് ആശ്രയിച്ചത് മനുഷ്യരിലല്ല. ആമേൻ. ആ 30-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഉടനെ ദാവീദ് ചെയ്ത് എന്താണെന്ന് അറിയാമോ? ഉടനെ ഫോൺ എടുത്തേച്ച് ആമേൻ സെൻട്രൽ പാസ്റ്ററെ വിളിക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ള MLA വിളിക്കുകയോ അവിടുത്തെ MBA കിട്ടുമോന്നോ അല്ലെങ്കിൽ DIG കിട്ടുമോന്നോ ഒന്നുമല്ല നോക്കിയത്. ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെടാൻ കാര്യം എന്നറിയാമോ? ഉടനെ പോയി ആലയത്തിലോട്ട് എഫോദ് കൊണ്ടുവരാൻ പറഞ്ഞു. നിനക്കൊരു പ്രശ്നം വന്നാല് ആലോചന ചോദിക്കേണ്ടത് ദൈവത്തോടാ, നാട്ടുകാരോടും വീട്ടുകാരോടും അല്ല. അവിടെ നിനക്കുള്ള മറുപടി ഇല്ല. ദൈവവേദനയിലെ എനിക്കും നിനക്കും മറുപടി ദൈവസന്നിധിയില. പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കുന്നവന്റെ മുൻപില് ദൈവം അരളി ചെയ്യും. ചോദ്യമാ, ദൈവമേ ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ? പിന്തുടർന്നു. ആലോചന കിട്ടി. പക്ഷെ പോകേണ്ടത് എങ്ങോട്ടാണെന്നോ ഏത് റൂട്ടിൽ കൂടെ പോകണമെന്നോ ഒന്നും കർത്താവ് പറഞ്ഞില്ല. ആലോചന കേട്ടവൻ ആലോചനയും പ്രാപിച്ച് കർത്താവെ നീ സ്ഥലം ലൊക്കേഷൻ റൂട്ട് മാപ്പ് ഗൂഗിൾ ഒന്ന് ഇട്ടു തരാമെങ്കിൽ ഞാൻ പോകാമെന്നും പറഞ്ഞ് അവിടെ ഇരുന്നില്ല. നമുക്കിപ്പം റൂട്ട് മാപ്പും തന്നാലും പോകത്തില്ലല്ലോ. സ്തോത്രം. പലരും അങ്ങനെ ഇരിപ്പുണ്ട്. കർത്താവെ നീ എന്നോട് ഏത് ഡിസ്ട്രിക്റ്റിൽ ഏത് സ്ഥലത്ത് ആരുടെ വീട്ടിൽ പോയി സുവിശേഷം പറയണമെന്ന് വ്യക്തമായി നീ എന്നോട് സംസാരിക്കാമെങ്കിൽ ഞാൻ നാളെ ഇറങ്ങാമെന്നും പറഞ്ഞ് ഇരിക്കുന്ന ചില പുള്ളികളുണ്ട്. അവരോടാ കർത്താവ് പറയുന്നത്, നിനക്ക് ആലോചന തന്നു പോകാൻ കാലി വെക്കുമ്പം അടുത്ത സ്റ്റെപ്പ് കിട്ടും. നീ പോകാൻ പെട്ടി പാക്ക് ചെയ്യുമ്പം നിനക്ക് ദൂത് കിട്ടും എങ്ങോട്ടാ പോകണ്ടിയെന്ന്. സ്തോത്രം. ആദ്യം നീ ഒന്ന് തയ്യാറാകു പോകാൻ. ദാവീദ് അവിടെ ഇരുന്നില്ല, എഴുന്നേറ്റു പോകാൻ ഇറങ്ങി. പോകാൻ ഇറങ്ങിയപ്പോഴാണ് റൂട്ട് നോക്കാനെല്ലാം ഇങ്ങനെ പോയപ്പോഴാണ് വഴിയില് ഒരു മിസ്രയേമ്യ അടിമ കിടക്കുന്നു, രോഗിയായി ചാകാറായി കിടക്കുന്നു. ഇവനെ കൊണ്ട് എന്നാ പ്രയോജനം? ഇവനെ കൂടെ എടുത്തുകൊണ്ട് നടന്നാൽ ഇനി ഇല്ലാത്തതിന്റെ കൂടി ഇതുകൂടെ താങ്ങണോ? അപ്പോഴും നമ്മുടെ ചിന്ത അതാ. എനിക്കോ ഒന്നുമില്ല. ആ കൂടി ഈ ഇല്ലാത്തവനെ കൂടെ ചുമക്കാൻ പോയാൽ
നമ്മുടെ ഗതിയുടെ അധോഗതിയാവും. അങ്ങനെ ചിന്തിച്ചില്ല ദാവീദ്. അവനെ കൂടെ കൂട്ടി, അവനെ ശുശ്രൂഷിച്ചു, അവനെ ബലപ്പെടുത്തി. ഒടുവിൽ നീ ആരാ കാര്യമൊക്കെ പറഞ്ഞു, ആരാ വന്ന് ഞങ്ങളെ ആക്രമിച്ചത്? അമാലേക്കരാ. എങ്ങോട്ടാ പോയത്? ഹല്ലേലൂയ. റൂട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം, പക്ഷെ ഒരു കാര്യം, നിങ്ങൾ എന്നെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കരുത്. വാക്ക് കൊടുത്തു, പിന്തുടർന്നു. കർത്താവ് പറഞ്ഞതുപോലെ കിട്ടി. എന്നെ സന്തോഷിപ്പിച്ചൊരു വാക്യം വായിച്ച് ഞാന് ഈ മെസ്സേജ് അവസാനിപ്പിക്കാം. സ്തോത്രം. അതിന്റെ 18-ാം വാക്യം, 30-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം, അവിടെ പറയുകയാണ്, അമാലേക്കർ അപഹരിച്ചു കൊണ്ടുപോയതൊക്കെയും ദാവീദ് തന്റെ രണ്ട് ഭാര്യമാരെയും ദാവീദ് ഉദ്ധരിച്ചു. അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ, പുത്രന്മാരോ പുത്രിമാരോ, കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദെല്ലാം മടക്കി കൊണ്ടുപോന്നു. ഇന്ന് രാത്രി നഷ്ടപ്പെട്ടതിനെ നോക്കി വിലപിക്കാനല്ല ദൈവാത്മാവ് പറയുന്നത്. ദൈവത്തോട് ആമീൻ മുട്ടുമടക്കി ആലോചന ചോദിച്ച് നഷ്ടപ്പെട്ടതിന്റെ പുറകെ പോകുവാനുള്ള ഒരു ധൈര്യമുണ്ടോ? തമ്പുരാൻ പറയുന്നു, നീ ദൈവസന്നിധിയിൽ ബലപ്പെട്ടിരിക്ക, ദൈവത്തെ മുറുകെ പിടിക്ക, നിന്റെ കഴിഞ്ഞകാല അനുഭവങ്ങളൊന്ന് ഓർക്ക്, നിന്റെ ആത്മത്വങ്ങളൊന്ന് ഓർക്ക്, നിന്റെ വ്യക്തിപരമായ ബന്ധത്തിൽ ദൈവസന്നിധിയിൽ ഒന്ന് പിടിച്ചു നിൽക്ക്. അഭിഷേകം നീ ഒന്നുകൂടെ ഒന്ന് പുഷ്ടിപ്പെടുത്ത്. അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ടതൊന്നും മടക്കി കിട്ടാതിരിക്കത്തില്ല. 2020 നിനക്ക് നഷ്ടങ്ങളുടെ കണക്ക് പറയാനുണ്ടെങ്കിൽ ദൈവാത്മാവിന്റെ രാത്രി വിളിച്ചു പറയുകയാ, നഷ്ടപ്പെട്ടതെല്ലാം മടക്കി തരാൻ കഴിയുന്ന ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തി പ്രാപിച്ച ദൈവവൈദ്യരെ ഇതെല്ലാം പലിശ തീർത്തു തരുന്ന ഒരു ദൈവമാണ് എന്റെയും നിങ്ങളുടെയും ദൈവം. നീ എങ്ങനെയാ ദൈവത്തിൽ ഇത്രമാത്രം ധൈര്യപ്പെടാൻ? ദാവീദ് പറയുന്നു, എനിക്ക് ദൈവത്തെ നല്ലവണ്ണം അറിയാം. അത് തന്നെയല്ല, എന്റെ മുൻകാല അനുഭവങ്ങൾ ഉണ്ടല്ലോ, ഈ ദൈവം എന്നെ നടത്തിയ പണ്ടത്തെ വിധങ്ങളുണ്ടല്ലോ, എന്നെ മാത്രമല്ല എന്റെ അപ്പനപ്പൂപ്പന്മാരെയൊക്കെ നടത്തിയ വിധങ്ങളുണ്ടല്ലോ. ഞാൻ ഈ ബോംബെ പട്ടണത്തിലേക്ക് എന്തും കൊണ്ടാ വന്നതെന്ന് എനിക്കറിയാം. ഇന്ന് ഞാൻ ആയിരിക്കുന്ന അവസ്ഥ എനിക്കറിയാം. ഇങ്ങനെ എന്നെ നിർത്തിയത് ആരാണെന്ന് എനിക്കറിയാം. അറിയാവുന്നവൻ പറയും, എന്നെ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവത്തെ വ്യക്തിപരമായ വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. വാഗ്ദത്തങ്ങളിൽ മുറുകെ പിടിക്കുന്നു. ദൈവം ഒരു അഭിഷേകം ഇട്ടിട്ടുണ്ട്. ഭയപ്പെടാനില്ല. ഞാൻ ധൈര്യമായി എന്റെ ശത്രുവിന്റെ നേരെ ചെല്ലും. ഇത് തന്നെയാണ് ദാവീദ് പറഞ്ഞത്, ഞാൻ പടക്കൂട്ടത്തിന് നേരെ ചെല്ലും, ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. എന്റെയും നിങ്ങളുടെയും മുമ്പിൽ കൊണ്ടുവെക്കുന്ന ഏത് മതിലുകളും ചാടിക്കടക്കുവാൻ അഭിഷേകത്തിന്റെ പുഷ്ടിയോടെ 2021 വരവേൽക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ആത്മീക അനുഗ്രഹങ്ങളാൽ നിറയപ്പെട്ട ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ടും വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അവസരം തന്ന ദൈവദാസനോടും സഭയോടുമുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു. ഹല്ലേലൂയ. സ്തോത്രം. തുടർന്ന് നടക്കുന്നതായി ശുശ്രൂഷയുടെ 259-ാം ദിവസം നമ്മുടെ ക്ഷണം ചെയ്യാനായി കടന്നു വരികയും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന്റെ നിശ്ചയങ്ങൾ പരിശുദ്ധ നിയോഗത്തോടെ ഇന്ന് രാത്രി കൈമാറ്റം ചെയ്ത പ്രിയ പാസ്റ്റർ ദിലീജോൺ, അവരുടെ നന്ദിയെ ഹൃദയത്തിന്റെ ആഴത്തിൽ ആഴത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു. ഒട്ടും പ്രതിശുദ്ധി വിടാതെ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അത് സംസാരിച്ചു. പ്രൈസ് ദ ലോർഡ്. അതല്ലേ, ഓരോ ഇതിൽ ഈ മീറ്റിംഗിൽ പങ്കെടുത്ത ഓരോ പ്രിയപ്പെട്ടവരോടും രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാൽ വ്യക്തമായി സംസാരിച്ചു. പ്രൈസ് ദ ലോർഡ്. അതല്ലേ, കർത്താവ് ദാസദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. പരസ്പരം പ്രാർത്ഥന ഓർക്കാം. വിശ്വസ്തോത്രം. പ്രിയ ദൈവ മക്കളെ, ഇന്ന് രാത്രി കാലം നാം കേട്ട ദൈവവചനത്തെ സമ്പൂർണമായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവങ്ങളെ കേൾപ്പിക്കുക രാത്രി കാലം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. ദാവീദ് വളരെ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തരുടെ ഹൃദയം താൻ താന്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തന്റെ ദൈവമായ ഹോവയിൽ ധൈര്യപ്പെട്ടു. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. രാത്രികാലം ആ കേൾട്ട ദൈവിക ദൂത് ഹല്ലേലൂയ നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ മുൻപിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഞാൻ
എന്റെ ദൈവമായിട്ട് ഒരു പേഴ്സണൽ റിലേഷൻ എനിക്കുണ്ട്. എന്റെ കഴിഞ്ഞകാല എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അദ്ദേഹം കേട്ട ദൈവിക ശബ്ദങ്ങളുണ്ട്. സ്തോത്രം. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങളും നമ്മെ മുന്നോട്ട് നയിക്കേണ്ട പ്രധാന ഘടകങ്ങൾ. പുറകോട്ട് പോകാനല്ല ദൈവമേ വിളിച്ചിരിക്കുന്നത്. ക്ഷീണിച്ചോ ഭയന്നോ അവശരായോ ഇരിപ്പല്ല നമ്മെ വിളിച്ചിരിക്കുന്നത്. മുന്നോട്ട് പോകുവാൻ ദൈവമേ വിളിച്ചിരിക്കുകയാണ്. സ്തോത്രം. ദാവീദിനുണ്ടായ പ്രശ്നങ്ങളുടെ നടുവിൽ കഷ്ടത്തിലായി താൻ പുറകോട്ട് പോയി നിരാശനായി അവരോടൊപ്പം കൂടി അവിടെ കൊണ്ട് അവസാന ചാപ്റ്റർ ക്ലോസ് ആയ എന്നാൽ അല്ലല്ലോ ഇല്ല താൻ ദൈവത്തിന്റെ ആരോ ചോദിച്ചു. ദൈവങ്ങളോട് പറഞ്ഞു മുന്നോട്ട് പോകാൻ പറഞ്ഞു. ദൈവത്തിന്റെ ആരോ ജനസ് മുന്നോട്ട് പോയ ദാവീദിന് വേണ്ടി ഹാലലിയ. അതെ സ്തോത്രം. ഒരു മഹാലിയെ വഴിയിൽ കിടത്തി ഹാലലിയ. മൂന്ന് ദിവസം മുമ്പേ അവിടെ വന്ന് അകപ്പെട്ടു പോയവന മാലിക്കട കൂടെ വന്നവന അവൻ രോഗം വന്ന കാരണത്താൽ വഴിയിൽ ഉപേക്ഷിച്ച് അവിടുന്ന് പോകുകയാ. എന്നാൽ ദാവീദ് അവനെ കണ്ടപ്പോൾ അവന് ദാഹം തീർപ്പാൻ വിശപ്പിന് ഹാലലിയ ആരോഗ്യത്തിന് വേണ്ടതെല്ലാം അവര് കൊടുത്തു. ഹാലലിയ. അതേ സ്തോത്രം. പറഞ്ഞെ നിങ്ങൾ ഞാനിവിടെ കൂടെ കൊല്ലാം കൂടാം അവന്റെ കയ്യിൽ ഏൽപ്പിക്കരുത്. ഹാലലിയ. ഞാൻ അവര് വഴി കാണിച്ചേരാം. സ്തോത്രം. ഒരു ബലഹീനായ ഒരുവനെ വഴിയിൽ കിടത്തിയിട്ട് മൂന്ന് ദിവസം മുൻപ് ഹാലലിയ അതേ അവിടെ കിടന്ന ആ മനുഷ്യനെ ഹാലലിയ അതേ ദാവീദിന് വേണ്ടി വഴി പറഞ്ഞു കൊടുക്കുവാൻ ദൈവം ഒരു പദ്ധതി ഒരുക്കി. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്ന ഹാലലിയ ദാവീദ് അവിടെ വരുന്ന മുൻപേ തന്നെ ദാവീദിന് പോകേണ്ട വഴി കാണിക്കുവാൻ ദൈവം ആ മനുഷ്യനെ അവിടെ ഒരുക്കുവാൻ ഇടയായിത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഹാലലിയ ഇന്ന് രാത്രി നമ്മുടെ ദൈവം നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ദൈവം വിശ്വസ്ത ഹാലലിയ. ഓ അവൻ നമ്മെ വഴി ദൈവമല്ല ഹാലലുയ. ഒരുപക്ഷെ കൂടെ നിൽക്കുന്നവർ സാഹചര്യങ്ങൾ ബന്ധങ്ങൾ ഒക്കെ നമുക്കെതിരെ നമുക്കല്ലേ നിൽക്കുമ്പോൾ ഹാലലുയ നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തന മുൻപോട്ട് പോകുവാൻ. അതേ സ്തോത്രം. കഴിഞ്ഞകാല പരാജയങ്ങളെക്കാൾ അപ്പുറമായി സകലവും മടക്കി തരുന്ന ഒരു വർഷമായി ഒരു പുതു ദിവസമായി ദൈവം മാറ്റാൻ ആഗ്രഹിക്കുകയാണ് ഹാലലുയ. അതേ നഷ്ടങ്ങളുടെ കണക്കല്ല വരാൻ പോകുന്ന ലാഭങ്ങളുടെ കണക്കാക്കി തീർക്കുവാൻ. ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തിൽ അറിയാം ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട് നഷ്ടങ്ങളല്ല ലാഭത്തിലേക്ക് ദൈവം നടത്തുന്ന ദൈവം ശക്തനാണ്. അണ്ടാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അക്കൽപ്പ് ദൈവദൂതനെ ഓർത്ത് സമരത്തിൽ പ്രാർത്ഥിക്കാം. ഞാൻ ഇവന്റെ ദൈവമായി ബന്ധമുണ്ട്. എന്നെ നടന്ന ദൈവം ശക്തനാണ്. കഴിഞ്ഞ കാലങ്ങളെ ദൈവം എന്നെ അത്ഭുതം നടത്തിയിട്ടുണ്ട്. ഞാൻ അറിയാത്ത വഴിയിൽ കൂടെ ഈയനെ പുലർത്തിയിട്ടുണ്ട്. ശ്രേഷ്ഠമായി ഇവനെ കരുതിയിട്ടുണ്ട്. ഹാലലുയ. അതെന്റെ അനുഭവമാണ്. മാത്രമല്ല ഇതിനെല്ലാം ഉപരിയായി എന്റെ മേൽ പകർന്ന ഒരു അഭിഷേകമുണ്ട്. നിന്നെ ഞാൻ പടക്കുന്നതിനെ പാഞ്ഞലും എന്റെ ദൈവത്താൽ ഞാൻ മതിലാടി കടക്കും എന്ന് പറയത്തക്ക വേണം ഒരു ദൈവിക അഭിഷേകം മേൽ കിടപ്പുണ്ട്. ദൈവത്തെ കേൾപ്പിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവനെ സംസാരിക്കാൻ ഭർത്താവായി പ്രാർത്ഥിക്കാം. ഹാലലിയ. പിന്നെയും ഹാലലി ബലത്തോടെ അഭിഷേകത്തോടെ മന്ദത്തിയല്ലോ ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ പറഞ്ഞാല് ഉപവാസം പ്രാർത്ഥനയൊക്കെ ആയിരിക്കുന്നു. അതിനടിവ് നമ്മൾ ജോയിൻ ചെയ്ത ഹാലലിയ ബലപ്പെടുത്തുമാറാകട്ടെ. നിരാപ്തികാലം ശ്രീവാദനം കേട്ട എല്ലാ ദൈവങ്ങളും പ്രാർത്ഥിക്കാം. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഈ മീറ്റിൽ പങ്കെടുത്ത എല്ലാ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നിരാപ്തികാലം ഹാലലിയ. അതേ സ്തോത്രം. ദൈവത്തിന്റെ ബലങ്ങളിൽ നമ്മൾ സമർപ്പിക്കാം. അടുത്ത ദിവസം മീറ്റിംഗിലോത്ത് പ്രാർത്ഥിക്കാം. മുഴുമക തീർപ്പിക്കാം. നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പ്രിയ പാസ്റ്റർ വൈ തോമസ് പാസ്റ്റർ ദയവായി ശബ്ദമുയർത്തി നിരാപ്തികാലം കേൾക്കട്ടു. അതുങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഉറക്കെ പ്രാർത്ഥിക്കാം. മഹത്വത്തിന്റെ പ്രത്യാശയായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഇന്ന് രാത്രിയിൽ കർത്താവെ ഞങ്ങൾ വീണ്ടും ദൈവസന്നിധിയോട് അടുത്തു വരുവാൻ സ്വർഗം ഞങ്ങളോട് കാണിച്ച ദൈവത്തിന്റെ മഹാകരുണയ്ക്കായി ഞങ്ങളെ നന്ദി പറയുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളും ദൈവം ഞങ്ങളോട് സംസാരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഞങ്ങളുടെ ശരീരാത്മതികൾക്ക് ബലവും ശക്തിയും പകർന്ന് ആത്മീയ ദർശനങ്ങളും ആത്മീയ കൃപാവരങ്ങളും നൽകി ഞങ്ങളെ എത്തേണ്ട സ്ഥാനത്ത് എത്തുവാൻ ഞങ്ങളെ ഒരുക്കുന്ന കർത്താവെ, ദൈവത്തിന്റെ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തരുന്നതിനായി നന്ദിയുടെ സ്തോത്രം. ഈ ലോകം ഞങ്ങൾക്ക് ഒരിക്കലും കർത്താവെ അനുകൂലമല്ല. പ്രതികൂലത്തിന്റെ നടുവിൽ കൂടെ ഞങ്ങളെ കടത്തിവിടുമ്പോൾ ഇന്ന് രാത്രിയിൽ കേട്ട വചനത്തിന്റെ അടിസ്ഥാനം പോലെ കർത്താവെ പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവെ വഴിയിൽ ഞാൻ നിന്നെ അനാഥരായി വിടുകയെന്ന് പറഞ്ഞ ദൈവത്തിന്റെ കരുതങ്ങളെ വിടുതൽ അനുഭവിച്ചും കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനും ദൈവത്തിന്റെ ആത്മാവ് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൂത് ഇന്ന് രാത്രിയിൽ കർത്താവിന്റെ അഭിഷേകത്തിൽ കൂടെ ദൈവം ഞങ്ങളെ കേൾപ്പിക്കാൻ ഇടയായല്ലോ കർത്താവെ. ഇന്ന് രാത്രി ഞങ്ങളെ കേട്ട വചനപ്രകാരം
പ്രതികൂലത്തിന്റെ നടുവിൽ തളർന്നു പോകാതിരിപ്പാൻ ദൈവമേ ഞങ്ങൾക്ക് ശക്തി നൽകുന്ന ദൈവം, ഞങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവം, ദൈവിക ദർശനം നൽകുന്ന ദൈവം, ഞങ്ങളെ നേരായ പാതയിൽ കൂടെ നടത്തുന്ന ദൈവം, ഇന്ന് രാത്രി കർത്താവ് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരുന്നല്ലോ കർത്താവേ. ഈ വചനപ്രകാരം ഞങ്ങളെ നിൽക്കട്ടെ, ദൈവത്തിന്റെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഈ വചനം കർത്താവെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവദാസന്മാരോട് ദൈവമക്കളോട് ഇന്ന് രാത്രി ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കണമേ. അവിടെ ജീവിതത്തിൽ ഒന്നുകൂടെ കർത്താവ് ദൈവത്തിൽ ഉറയ്ക്കുവാൻ, ഈ പ്രതികൂല സാഹചര്യത്തിലും കർത്താവ് തളർന്നു പോകാതെ നിൽക്കുവാൻ, സർവശക്തനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ, നിന്റെ ദാസനായ പൗലോസ് പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, ഞാൻ ആരെ വിശ്വസിക്കുന്നു, ഞാൻ അറിയുന്നു അവൻ എന്റെ ഉപനിധി അന്തിമ വരെ കാക്കുവാൻ ശക്തനെന്ന് പറയുവാൻ. ദാവീദ് പറഞ്ഞ പോലെ, ഞാൻ മനുഷ്യരല്ല ആശ്രയിക്കുന്നത്, ഞാൻ എന്റെ യഹോവയിൽ ആശ്രയിക്കുന്നു പറയുവാൻ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ മക്കൾ എല്ലാവരും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വചനം സംസാരിപ്പാൻ അവരുടെ അപേക്ഷത്തിന് ദൈവം ശക്തീകരിച്ചല്ലോ. കർത്താവെ തുടർന്നും ആയിരിക്കുന്ന ഇടങ്ങളിൽ ശുശ്രൂഷിപ്പാനൊക്കെയും കുടുംബമായി ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സഹായിക്കണമേ. ഈ കർത്താവെ നാളുകളിൽ കർത്താവെ പ്ലാറ്റ്ഫോമിൽ കൂടെ നടക്കുന്ന മീറ്റിംഗില് ഒരു തടസ്സവും കൂടാതെ നിരന്തരമായി ദൈവജനം ഘോഷിപ്പാൻ ദൈവത്തിനുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കണമേ കർത്താവെ. നിന്റെ അപേക്ഷത്തിനെയും കുടുംബമായതിനു വേണ്ടി ഒരുക്കണമേ. ഒന്നുമില്ലായ്മെന്ന സകലത്തെയും ആമേൻ നിറവേറ്റ ദൈവം, ആമേൻ ഈ മീറ്റിംഗിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും നൽകി, ആമേൻ ഈ നാള് ദൈവത്തിന്റെ ആത്മാവ് ഉദ്ദേശിക്കുന്നിടത്തോളം തുടർന്നുകൊണ്ടിരിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് കൃപ കൊടുക്കണമേ, സഹായിക്കുന്നു. ഇതുമൂലം അനേകർ ആത്മബലം പ്രാപിക്കുന്നു, അനേകർ വിടുതൽ പ്രാപിക്കുന്നു, അനേകർ ദൈവസ്നേഹം ഉറയ്ക്കുന്നു, അനേകർ കർത്താവെ പിന്മാറി പോകേണ്ടവരൊക്കെയും കർത്താവ് ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഭാവികളെ നീ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനായ സ്തോത്രം. നിന്റെ അപേക്ഷത്തിനെയും കുടുംബത്തെ അനുഗ്രഹിച്ചു മാനിക്കണമേ കർത്താവെ. ഇന്ന് രാത്രി നിന്റെ സാന്നിധ്യം പിന്നെയും ഞങ്ങളോട് കൂടെ ഇരിക്കും. നാളെ രാത്രി നടക്കുന്ന മീറ്റിംഗിലും ദൈവത്തിന്റെ കൃപയുണ്ടായിരിക്കും. രാവിലെയുള്ള പ്രാർത്ഥനകളൊക്കെ ദൈവം അനുഗ്രഹിക്കും. അങ്ങനെ നാം മഹത്വം എടുപ്പാൻ തിരുമേനി കൃപ ചെയ്യും. ഇപ്പൊ ഞങ്ങൾ തൽക്കാലം പിരിയുന്നുവെങ്കിലും നിന്റെ പ്രിയാത്ത സ്ഥാനത്തും ഞങ്ങൾ ഏവരോടും കൂടെ ഇരിക്കും. ഇത്രത്തോളം ഞങ്ങളെ ബലപ്പെടുത്തി ദൈവത്തിന് മഹത്വം. യേശു ക്രിസ്തുവിന്റെ തനിനാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ചു വഴിയുടെ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കരുതലും കാവലും സഹവാസം എപ്പോഴും എപ്പോഴും ഓർത്ത് പ്രാപിച്ച സംശയങ്ങളുടെ മേലും ഇപ്പോൾ പിരിഞ്ഞു പോകുന്ന പ്രിയപ്പെട്ട മേലുഭൂമിയില് സകല വിശുദ്ധന്മാരെ മേലും ഇനിയും തമ്മിൽ കണ്ടുമുട്ടും വരെ കർത്താവിന്റെ രണ്ടാമത്തെ വരവോളം ഇരിക്കുമാറാകട്ടെ. ആമേൻ ആമേൻ.